167, Delhi, Bombay, Trivandrum has arrived. Your attention, please. Flight number IC167, Delhi, Bombay, Trivandrum has arrived. ഒന്നിവർക്കൊക്കെ ഇടിച്ച് കയറാനുള്ള സ്ഥലമല്ല ഇത്. അറിയാം, നല്ലവണ്ണം അറിയാം. എന്നിട്ടാണോ ഞാൻ ഇവിടെ കുന്തം മിഴുകിയതുപോലെ വന്നിട്ട് മൈൻഡ് ചെയ്യാതെ കയറിപ്പോയത്? ഓ, മൈൻഡ് ചെയ്തില്ല, അതാണ് കുഴപ്പമല്ലേ. അതിനെന്താ മൈൻഡ് ചെയ്ത്? ഹലോ, ഗുഡ് മോർണിംഗ്, ഹൗ ആർ യു, ഗുഡ് ഈവനിങ്, ഗുഡ് ബൈ. തന്നോടാ പറഞ്ഞു അവിടെ നിൽക്കാൻ. നിൽക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത്യാവശ്യമായിട്ട് കസ്റ്റംസ് കളക്ടർ ഒന്ന് കാണേണ്ട ആവശ്യം. ഞാനാരാ, തനിക്ക് എന്താ വേണ്ടത്? അതൊക്കെ നിങ്ങളോട് പറഞ്ഞാൽ മതിയെങ്കിൽ പിന്നെ കസ്റ്റംസ് കളക്ടർ കാണേണ്ട ആവശ്യമില്ലല്ലോ. എവിടെയാണ് ഓഫീസ് എന്ന് പറഞ്ഞാൽ മതി. അദ്ദേഹം ലീവ്, അദ്ദേഹത്തെ കാണാൻ പറ്റത്തില്ല. അയാളുടെ തൊട്ടു താഴെ ആരെയും കാണുമല്ലോ, ഞാൻ അയാളെ കണ്ടോളാം. കാര്യം എന്താണെന്ന് പറയാതെ ആരെയും കാണാൻ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. ഓഹോ, അങ്ങനെയാണോ, എന്നെ കാണാൻ പറ്റുമോ? പിന്നെ ബലം പ്രയോഗിക്കണം. അയ്യോ, എന്താ ഇത്? സാർ, സാറാണോ ഇവിടുത്തെ ഡ്യൂട്ടി ഓഫീസർ? ഞാൻ സാറിന് വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ തരാനാണ് വന്നത്. ഇൻഫർമേഷനോ? അതെ സാർ, വളരെ വിലപ്പെട്ട ഒരു ഇൻഫർമേഷൻ. വാട്ട്? പക്ഷേ അതിനു മുമ്പ് ഇയാളെ ഒന്ന് പുറത്താക്കണം. എന്താടോ സാർ? ഇയാള് ഇയാടാരും ഞാൻ നോക്കണം. പോയി ഡ്യൂട്ടി, പ്ലീസ് ഗോ.
മിസ്റ്റർ റോ രാജപ്പൻ. റോ രാജപ്പനോ? അല്ല സർ, ഈ കൂട്ടുകാരൊക്കെ കളിയാക്കി റോജപ്പൻ റോജപ്പൻ എന്ന് വിളിച്ചു വിളിച്ച് അങ്ങനെ ആയിപ്പോയതാ. സോറി, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല സർ. 1 കോടി രൂപയുടെ സ്വർണവും അത് കൊണ്ടുവരുന്ന കള്ളക്കടത്തുകാരന്റെ ഏജന്റിനെയും നിമിഷങ്ങൾക്കുള്ളിൽ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയും. അതിനു മുമ്പ് ഈ ഏർപ്പാടിൽ എനിക്ക് എന്ത് കിട്ടുമെന്നറിയണം. 1 കോടി രൂപയുടെ സ്വർണം പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 20% കിട്ടും, അതായത് 20 ലക്ഷം രൂപ. ആണല്ലോ, എന്നാ സാറിന്റെ ഫുൾ അഡ്രസ് ഞാന്ന്. എന്തിനാ? അഥവാ ഇൻഫർമേഷൻ കൊണ്ട് സാറ് മുങ്ങിയാലും എനിക്ക് തപ്പി പിടിക്കാമല്ലോ. താൻ തരുന്ന ഇൻഫർമേഷൻ സത്യമാണോ എന്നെന്താ ഉറപ്പ്? ഓ, ഡൗട്ട് ഉണ്ടല്ലേ. ഞാൻ വേറെ വല്ല ഓഫീസർമാരെ കണ്ടോളാം. ഐ എം സോറി റോജപ്പൻ, എനിക്ക് നിങ്ങളെ വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല. ഇതിനു മുമ്പ് പല ഇൻഫർമേഷൻസും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം എന്നെ പാരെ വെക്കാനുള്ള കള്ള ഇൻഫർമേഷൻസ് ആയിരുന്നു. എനിക്ക് പ്രമോഷന് പകരം ഡിമോഷൻ ആണ് കിട്ടിയത്. അറിയാമോ മിസ്റ്റർ റോജപ്പൻ, എന്റെ ജൂനിയർ ആയിരുന്ന റഷീദിനെ വരെ സല്യൂട്ട് വെക്കേണ്ട ഗതികേടാണ് എനിക്കിപ്പോ ഉള്ളത്. റോ സാർ പേടിക്കണ്ട, ഞാൻ കള്ളം പറയില്ല. ഇപ്രാവശ്യം സാറിന് പ്രമോഷൻ ഉറപ്പാ. ഓക്കെ, എന്നാ താൻ പറ, ആരുടെ കയ്യിലാ സ്വർണം? ദുബായ് ഫ്ലൈറ്റിൽ വരും ഒരാളുടെ കയ്യിൽ. ഐ സീ. ഓ മൈ ഗോഡ്, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. കം ഓൺ. സാറേ, സംഗതി വളരെ രഹസ്യമായിരിക്കണം. ആ, വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ലല്ലോ. വാട്ട് പ്രോബ്ലം? എക്സ്ക്യൂസ് മീ, ഈ പെട്ടി ഒന്ന് നോക്കണേ, ഞാൻ ഇപ്പൊ വരാം. ജീവന് വലിയ വിലയുള്ളതാ സാറേ. കള്ളക്കടത്തുകാർ ആരെങ്കിലും പറഞ്ഞ അവന്മാര് വല്ല റോഡിലും വെച്ച് എന്നെ വെടിവെച്ച് കൊല്ലും. ഒരുത്തരും വെടിവെക്കില്ല. താൻ ആളാരെന്ന് പറ. ആദ്യത്തെ കൗണ്ടറിന്റെ മുമ്പിൽ മൂന്നാമ നിൽക്കുന്നവരിൽ ആരുമില്ല. പിന്നെ ഞാനെല്ലാം വിശദമായിട്ട് പറയാം. പക്ഷെ അതിനൊന്നും എനിക്കൊന്നും മൂത്രം ഒഴിക്കണം. പിന്നെ ഒഴിച്ചാ പോരെ. ഇപ്പൊ തന്നെ ഒഴിക്കണം. ഇപ്പൊ തന്നെ ഒഴിക്കണം. വല്ലാത്ത ടെൻഷൻ ഉണ്ട്. എന്നാ വേഗം പോയി ഒഴിച്ചിട്ടോ, എന്റെ കൈ ധരിക്കുന്നു. ഗോൾഡ് ഒളിപ്പിക്കാനും നമ്മുടെ ഡ്രസ്സുകൾ മാറ്റാനുമുള്ള ഏർപ്പാട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ക്ലിയറൻസ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഞാൻ പുറത്തു വരാം. നീ വണ്ടി വെയിറ്റ് ചെയ്താ മതി. അതൊന്നുമല്ല പ്രശ്നം. വെളിയിൽ ഒരു മണക്കൻ കസ്റ്റംസ് ഓഫീസർ നിൽപ്പുണ്ട്. അയാളുടെ കണ്ണ് വെട്ടിച്ച് പുറത്തിറങ്ങുന്ന കാര്യം ഓർക്കുമ്പോഴാ. ആളാരാന്ന് പറ. കണ്ടയാളെ പല ഡയറക്ഷനിൽ നിന്ന് നോക്കി ഉറപ്പുവരുത്തിയിട്ട് പറഞ്ഞാ മതിയല്ലോ എന്ന് വിചാരിച്ച. ആള് മാറിപ്പോയാ സാറിന്റെ ജോലി പോവില്ലേ? ശരിക്കും നോക്കിട്ട് ആളാരെന്ന് പറ. രണ്ടാമത്തെ കൗണ്ടറിൽ നാലാമത് നിൽക്കുന്ന ആള്. ആ വയസ്സനോ? അതെ. എടോടോ, രാവിലെ മെനക്കെടുത്ത് ഇറങ്ങിയിരിക്കണോ? അയാള് തൈര് ശാതം കഴിച്ചിട്ട് ദിവസം 5 ആയിക്കണം. ആ അപ്പാവിടെ കയ്യിലാണോ സ്വർണം? ഇവിടെയാണ് നിങ്ങൾ കസ്റ്റംസുകാർക്ക് തെറ്റുപറ്റുന്നത്, ഞങ്ങൾ ഇൻഫോർമേഷന് തെറ്റു പറ്റാത്തത്. സൂട്ടും കോട്ടും ഇട്ടുകൊണ്ട് വന്നാൽ മാത്രമേ കള്ളക്കടത്തുകാരാവുള്ളൂ സാറേ. തന്നെ എനിക്ക് വിശ്വസിക്കാം. വിശ്വസിക്കണം, വിശ്വസിച്ചേ പറ്റൂ. ഇനി ഞാനിവിടെ നിന്നാൽ അയാളുടെ ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്യും, അതെനിക്ക് അപകടമാണ്. ഞാൻ പിന്നീട് സാറിനെ കോണ്ടാക്ട് ചെയ്തോളാം. ഓൾ ദി ബെസ്റ്റ്. പ്ലീസ് ഡോണ്ട് ബ്ലോക്ക് ദി വേ. എക്സ്ക്യൂസ് മീ ജെന്റിൽമാൻ, ഇറ്റ്സ് യു. കം ഓൺ. നിന്നെ ആ ടോയ്ലറ്റിനകത്ത് കാണുന്നവരെ എന്റെ ചങ്കിൽ ഇടിത്തിയായിരുന്നു. എടാ ജമാലെ, ഈ റോണി വിൻസെന്റ് ഒരു കാര്യം ഏറ്റത്. സംഗതിയൊക്കെ ശരി, പക്ഷെ അളിയനോട് കുഴപ്പം പറ്റി. നോ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തതിന് നിന്റെ വണ്ടിയുടെ നമ്പർ ഒരു പോലീസുകാരൻ നോട്ട് ചെയ്തിട്ടുണ്ട്. നോട്ട് ചെയ്യട്ടാ, ഒരു കുഴപ്പമില്ല. എന്തെങ്കിലും സംശയം തോന്നി പിടിച്ച? ആ പാവം മമ്മൂട്ടിയുടെ കാര്യം ആലോചിക്കുമ്പോഴാ എനിക്ക് വിഷമം. ഏത് മമ്മൂട്ടി? എടാ, നമ്മളിപ്പോ യാത്ര ചെയ്യുന്നത് സാക്ഷാൽ ഭരത് മമ്മൂട്ടിയുടെ വണ്ടിയിലാണ്. ആ
KCF 369 മമ്മൂട്ടിയുടെ വണ്ടിയുടെ നമ്പറാ. ചെറിയ കാര്യങ്ങളിൽ പോലും ഞാൻ വളരെ ശ്രദ്ധിക്കാറുണ്ട്. കേസുണ്ടെങ്കിൽ മമ്മൂട്ടി തീർത്തോളും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പാരകളെ നമുക്ക് വെക്കാനൊക്കും. എന്റെ രാവിലത്തെ അഭിനയം ജൂറിമാര് കണ്ടിരുന്നെങ്കിൽ ആദ്യമായ ഒരു ഇന്ത്യക്കാരന് ഓസ്കർ അവാർഡ് കിട്ടിയെന്നെ. എന്തൊക്കെ ടെക്നിക്കിൽ കൂടിയാന്നറിയാവോ ഞാൻ ടോയ്ലറ്റിനകത്ത് കടന്നത്. എന്റെ മരിച്ചുപോയ തന്ത വിൻസെന്റ് ഏട്ടൻ എനിക്ക് ഓമനിച്ചിട്ട പേര് വരെ മാറ്റേണ്ടി വന്നു. റോജപ്പൻ എന്ന്. അല്ലെ, നീ കാണിച്ചു കൊടുത്ത പട്ടരുടെ ഗതി എന്താണെന്ന് ഞാൻ ആലോചിക്കായിരുന്നു. അതറിഞ്ഞൂടെ? ഇല്ല, അതോ ഗതി. മര്യാദക്ക് സത്യം പറഞ്ഞാൽ തനിക്കോളാം, ഇല്ലെങ്കിൽ എല്ലുപോലും ബാക്കി വെച്ചേക്കില്ല. അരുൺദാശൻ, ഈ പാവത്തിന്റെ കയ്യിലൊന്നും ഇല്ലെന്ന് പറഞ്ഞില്ലേ? ഇക്കാര്യത്തിൽ മറ്റാരും ഇടപെടണ്ട. മിസ്റ്റർ അരുൺദാശൻ, ഞാൻ നിങ്ങളുടെ സീനിയർ ഓഫീസറാണ്. മിസ്റ്റർ റഷീദ്, അതിനു മുമ്പ് നിങ്ങൾ എന്റെ ജൂനിയർ ആയിരുന്നു. അത് പണ്ട്. ഇപ്പോൾ തന്റെ സീനിയർ ഓഫീസറാണ് ഞാൻ. ഞാൻ പറയുന്ന അനുസരിച്ചാൽ മതി. ഇപ്പോ നിങ്ങളുടെ ജൂനിയർ ഓഫീസറായ ഞാൻ സ്മാർട്ടാവുന്നതിൽ തനിക്ക് കണ്ണുകടിയുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് ഒരു കണ്ണുകടിയും ഇല്ല. ഈ പാവത്തിനെ ഉപദ്രവിച്ചിട്ട് യാതൊരു കാര്യമില്ലെന്ന് പറയുകയായിരുന്നു. കാര്യമുണ്ടോ ഇല്ലയോ ഞാൻ തീരുമാനിച്ചോളാം. അതൊക്കെ നമുക്ക് തീരുമാനിക്കാം. ആ നിക്കട, അവിടെ പോകാൻ വരട്ടെ. എനിക്ക് സംശയം തോന്നിയ പലരെയും സാർ ഇതിനു മുമ്പും പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഒരിക്കൽ എയർപോർട്ടിൽ വന്നിറങ്ങിയ MBA ഞാൻ അബദ്ധത്തിനേറി പിടിച്ചപ്പോ സാർ വലിഞ്ഞളത്. അത് മനഃപൂർവ്വം എനിക്കിട്ടൊരു പാരയായിരുന്നു. ഫലം എന്തായി? എന്റെ ഒരു കോർ ഇവിടുന്ന് തെറിച്ച് അവിടെ കയറി. ഇയാളെ കുറിച്ചുള്ള എല്ലാ ഇൻഫർമേഷൻസും കിട്ടിയിട്ടാണ് ഞാൻ ഇയാളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. വേണ്ട, സഹായിക്കണ്ട. എനിക്ക് പ്രൊമോഷൻ അങ്ങനെ പങ്കുവെക്കാൻ ഉദ്ദേശമില്ല. ഞാൻ ചെന്ന് ACO റിപ്പോർട്ട് ചെയ്യും. ഞാൻ ആരുടെ അടുത്തോ റിപ്പോർട്ട് ചെയ്യണോ? ഏതായാലും നനഞ്ഞു ഇനി കുളിച്ചു കയറാം. അയ്യോ സാറേ, എനിക്കൊന്നും അറിയില്ല. നിന്റെ പാപ്പാനെ കൊണ്ട് ഞാൻ സത്യം പറയിപ്പിക്കും. പടവാൾപത്രത്തിന്റെ എഡിറ്റർ കം റിപ്പോർട്ടർ കം ഫോട്ടോഗ്രാഫർ ഓൾ ഇൻ ആൾ. കുറച്ച് ഹോട്ട് ന്യൂസ് കളക്ട് ചെയ്യാണ്. കസ്റ്റംസ് ഓഫീസർ മിസ്റ്റർ അരുൺദാശൻ എന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ആണ്. ഓക്കെ, താങ്ക് യു, ഗുഡ് ബൈ. നിരപരാധിയായ ഒരു യാത്രക്കാരനെ ആവശ്യമില്ല അദ്ദേഹം ഉദ്യോഗം ചെയ്യുന്നു. ഇൻഫർമേഷൻ കിട്ടി സാർ. എന്ത് ഇൻഫർമേഷൻ? സോറി മിസ്റ്റർ റഷീദ്. അല്ല, പറഞ്ഞു സാർ. ഇതെല്ലാം പാക്ക് ചെയ്ത് കൊടുത്തു സാറേ. ഞാനെടുത്ത് വെച്ചോളാം. സാർ, ചെയ്ത് സാർ. സാർ ഇപ്പോഴെന്ത് പറയുന്നു? സാറന്മാർ പറഞ്ഞനുസരിച്ച് ഞാൻ ഇയാളെ പറഞ്ഞയച്ചിരുന്നെങ്കിൽ ഞാൻ വിധിയായന്. അങ്ങനെ വിധിയാകാൻ ഈ അരുൺദാക്ഷനെ കിട്ടില്ല. അത് ഈ ഡിപ്പാർട്ട്മെന്റിലുള്ള മുഴുവൻ മനസ്സിലാക്കണം. വാട്ട് എ സെൻസേഷണൽ ന്യൂസ്! ഐ ആം ലക്കി. കസ്റ്റംസ് ഓഫീസർ അരുൺദാക്ഷൻ. സാർ എത്രയുണ്ട്? ഇത് ഏകദേശം 1 കോടി രൂപയുടെ സ്വർണം. കസ്റ്റംസ് ഓഫീസർ അരുൺദാക്ഷൻ 1 കോടി രൂപയുടെ സ്വർണം പിടിച്ചു. നാളത്തെ പടവാളന്റെ ഫ്രണ്ട് പേജ് തന്നെ താങ്ങാ. സാർ കൊഞ്ചു കൂടി മാറും. മാറും. അവര് വന്നു. ഞാൻ പറഞ്ഞില്ലേ എന്റെ പുന്നാരനീത്തി ഇവിടെ തന്നെ കാണുന്നു. നിന്നെ എപ്പോ കെട്ടിയെടുത്തു? കെട്ടിയെടുത്തില്ലെങ്കിൽ എനിക്കല്ലേ റോണിച്ചായ നഷ്ടം. ജമാലിക്ക ഓരോ പ്രാവശ്യം കൊണ്ടുവരുന്ന സാധനങ്ങള് അച്ഛായം വല്ലയിടത്തും പോരുന്ന സ്മോളും വീശി മറന്നിട്ടുള്ളി പോരും. എന്താടേ ഇവളീ പറയണേ? ഒന്നുമില്ലെന്റെ ഉമ്മ. കഴിഞ്ഞ പ്രാവശ്യം ഇവൻ റീനയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന ഒരു സാരി ഞാൻ എവിടെയോ മറന്നു വെച്ചു. അതിനെ കുറിച്ച് പറഞ്ഞ സാലം പോന്ന പോക്കെ. സ്വന്തം വീട്ടിൽ പോലും ഒരു വെയിറ്റ് വേണമെങ്കിൽ കൈക്കൂലി കൊടുക്കേണ്ട സ്ഥിതിയാണ്. എന്ത് ചെയ്യാം, പതിവുള്ള കോട്ട കൊടുത്തേക്കാം. ഇത് റീനയ്ക്ക്, ഇത് നിന. രണ്ടും ഒരേ ക്വാളിറ്റിയാണ്, ഒരേ വിലയും. ഇനി ഇതിന്റെ പേരിൽ നിങ്ങൾ രണ്ടും കൂടി തമ്മി തല്ലണ്ട. ഇത് ഉമ്മയ്ക്ക്. കോഴിക്കറിയുടെ മണം വരുന്നുണ്ടല്ലോ. ഇപ്പോഴെങ്ങും വിളമ്പണ്ട, സാവകാശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വിളമ്പിയാ മതി. ഏതായാലും ഐശ്വര്യയുടെ കൈക്കൂലി എന്നല്ലേ, ഞങ്ങളും കൂടെ സഹായിക്കാം. ഇത് സഹായിക്കാൻ പോകുന്നല്ല, ഇപ്പൊ കൊണ്ടുവന്ന് ഡ്രസ് ഇട്ട് നോക്കാൻ വേണ്ടി പോവാ. ഇവളുമാരെ നമ്മക്കറിഞ്ഞൂടെ. ഓരോ തവണയും വീട്ടിൽ നിന്ന് പോകുമ്പോ ഉമ്മയോട് പറയുന്ന സ്ഥിരം വാക്ക ബിസിനസ് സംബന്ധമായ യാത്ര, എക്സ്പോർട്ട് ഇമ്പോർട്ട്. പാവ ഉമ്മ, എത്ര നാളാ നമ്മളെയാന്നുള്ള പറഞ്ഞ് പറ്റിക്കുന്നേ. ഈ കുറുക്കുവഴി ഉപേക്ഷിച്ച്
റോണിയും ജമാലും യഥാർത്ഥത്തിലുള്ള എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് തുടങ്ങുന്നത് വരെ ഇത് പറഞ്ഞേ പറ്റൂ. നീ വാ, കോഴിക്കറി നമ്മളെ വെയിറ്റ് ചെയ്യുന്നു. പത്മനാഭയുടെ സ്വർണവുമായി പിടിച്ചു എന്ന് പറയാനാണോ താൻ കസ്റ്റംസ് ഇരിക്കുന്നത്? ഞാൻ എന്ത് ചെയ്യാനാണ് ബ്രിട്ടു? പത്തൊരു സ്വർണമായി വരുന്നുണ്ടെന്ന് അരവിന്ദാഷിന് ആരോ ഇൻഫർമേഷൻ കൊടുത്തു. ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടും അവൻ അയാളെ വിട്ടില്ല. വിട്ടില്ല എന്ന് പറയാൻ എളുപ്പമാ. മദ്രാസിലിരിക്കുന്ന കാളിയപ്പാജിയോടെ സമാധാനം പറയേണ്ട താനല്ല ഈ ഞാനാ. അതല്ല ചേട്ടാ, നമ്മൾ ഇത്രയും സീക്രട്ട് ആയിട്ട് പ്ലാൻ ചെയ്ത കാര്യം അതെങ്ങനെ ലീക്കൌട്ടായി? നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒറ്റുകൊടുത്തിരിക്കാൻ വഴിയില്ല. ആരായിരുന്നു റോ ഇൻഫോർമർ? അറിയില്ല ബ്രിട്ടു. അറിയില്ല എന്ന് പറയാനല്ല, തനിക്ക് മാസാ മാസം കിമ്പിള് എണ്ണി തരുന്നത് കണ്ടുപിടിക്കണം. എനിക്ക് നോ എന്ന ഉത്തരം ഇഷ്ടമല്ല. ഇനിയിപ്പോ പോലീസ് നമ്മളെ തന്നെ ഇങ്ങോട്ട് ഒരുപാട് ഉറച്ചത്. അതെന്താ? അതല്ല, ആ പട്ടരവെല്ലാം പറഞ്ഞ് അരവിന്ദാച്ചൻ പഠിച്ച പണി 18 നോക്കിയിട്ടും അയാൾ കമാന്ന് ലക്ഷം പറഞ്ഞില്ല. ഞങ്ങൾ ഇത്രയും പേരുണ്ടായിട്ടും പുതിയൊരാളെ വിശ്വസിച്ച് ഏൽപ്പിച്ചത് ഒട്ടും ശരിയായില്ല. പട്ടരുടെ ആദ്യത്തെ ഓപ്പറേഷന് അതും ചീറ്റി. ടേക്ക് ഇറ്റ് ഈസി ഡാനി, ഒന്ന് കാണാതെ ബ്രിട്ടു മറ്റൊന്ന് ചെയ്യില്ല. എന്തായാലും പട്ടര് കസ്റ്റംസ് കസ്റ്റഡിയിൽ ഇരിക്കുന്നത് അപകടമാണ്. ഒരു കാര്യം ചെയ്യാ, അങ്ങ് തട്ടുക്കള. അത് കൊള്ളാം. കേസ് അരവിന്ദാക്ഷന്റെ പേരിലായിക്കൊള്ളു. ലോക്കപ്പ് മർദ്ദനം എങ്ങനെ? അത് വേണ്ട, പട്ടര നമുക്ക് ഇനി ആവശ്യമുണ്ട്. ആരെ കൊല്ലണം കൊല്ലണ്ട എന്ന് തീരുമാനിക്കേണ്ടതേ അപ്പാജിയാണ്. തൽക്കാലം കസ്റ്റഡി നിന്ന് രക്ഷപ്പെടുത്തിയാ മതി. ഹലോ ഹലോ, അടുത്തയാഴ്ച വേറെ പരിപാടിയുണ്ട്, ഞങ്ങളെ അറിയിക്കാം. ഓക്കെ ഓക്കെ, ഡൺ, സീ യു. ഓക്കെ, ബൈ ബൈ. സാധനം അലക്സിന്റെ കയ്യിൽ എത്തിക്കുന്നവരെ ടെൻഷനായിരുന്നു. ടെൻഷൻ അടിച്ചതിന്റെ ചിക്കിലി കിട്ടിയില്ലടാ. റിസ്ക് എടുത്തിട്ടുള്ളവർ മാത്രമേ ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുള്ളൂ. എന്റെ വാപ്പ ഒത്തി റിസ്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് എവിടെ രക്ഷപ്പെട്ടത്? കുറച്ചൊക്കെ ഭാഗ്യവും കൂട്ടിട്ടുണ്ടാവണം. ഭാഗ്യം? ഞാൻ വാപ്പയെ പോലൊരു കള്ളക്കടത്തുകാരൻ ആഗ്രഹമായിരുന്നു ഉമ്മയുടെ പ്രാർത്ഥന. പാവം ഉമ്മയെ കാണുന്നറിഞ്ഞ ചങ്ക് പൊട്ടിച്ചാവും. എന്റെ പെങ്ങളെ ആരുടെയെങ്കിലും കയ്യിലൊന്ന് പിടിച്ചു കൊടുക്കാന്ന് വിചാരിച്ച കഴുത്തറക്കുന്ന സ്ത്രീധനാ ചോദിക്കുന്നത്. ചന്തയിൽ മാടനെ നിർത്തി വില പേശുന്ന പോലെ. വേറെ ഒരു നിവൃത്തി ഇല്ലാത്തോണ്ടാ ഞാൻ ഈ പണി ചെയ്യുന്നത്. സ്വന്തം ജീവൻ പണയം വെച്ചുള്ള ഞാനിന്മേൽ കളി. നമ്മളെപ്പോലെ തന്നെയാണ് എല്ലാവരുടെയും ഗതി. ഓരോരുത്തർക്കും അവരുടേതായ പ്രശ്നം. ഇവിടെ ആരും കള്ളക്കടത്തുകാരനായി ജനിക്കുന്നില്ല. സാഹചര്യം അവനെ അങ്ങനെ ആക്കി തീർക്കുന്നു. പെങ്ങന്മാർക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ഒരു ചാൻ വയറിന് വേണ്ടിയും ആ കുപ്പായം നമ്മളും ധരിച്ചു. അത് ഉപേക്ഷിക്കാൻ കർത്താവ് എപ്പ പറയുന്നുവോ അപ്പ ഞാൻ റെഡി. നമ്മുടെ കാര്യം വിടറാ. ജമീലക്ക് ഇപ്പൊ എത്ര വയസ്സായി? ഈ മാർച്ച് 20 കഴിയും. എന്റെ റീന മോൾക്ക് 19 കഴിയും. അച്ഛനും അമ്മയും കാർ ആക്സിഡന്റിൽ മരിച്ചതിന് ശേഷം അവളുടെ എല്ലാം ഞാനായിരുന്നു. ജമീലയ്ക്ക് ഞാൻ ഒരു നിക്കാഹ് ആലോചിച്ചിരിക്കുക. ചന്തക്കടവിൽ ഒരു സ്പെയർ പാർട്സ് കടയാ പയ്യന്. എങ്കിലിത് പ്രൊസീഡ് ചെയ്യാം. ജമീലയുടെയും റീന മോളുടെയും കല്യാണം കഴിഞ്ഞ പിന്നെ നമ്മൾ ആരാടാ? ഫ്രീ ബേർഡ്സ്, ആകാശത്തിലെ പറവകളെ പോലെ പറന്നു പറന്നു. കസ്റ്റംസ് ഓഫീസർ അരവിന്ദാക്ഷൻ കോടിക്കണക്കിന് രൂപയുടെ സ്വർണം പിടിച്ചു. റോണി, റോണിയേ, റോണി, ആ എന്നെ കുട്ടി, റോണി എവിടെ? റോണിക്കാൻ ഇപ്പോഴൊന്നും നേരം വിളിക്കില്ല. അവൻ ഇതുവരെ എഴുന്നേറ്റില്ലേ? എങ്ങനെ എണീക്കാനാ? പറ്റിയ പാർട്ടി അല്ലേ കൂട്ട്. രാവിലെ ചൂടാവാതെ കാര്യം പറ. ഒന്നുമില്ലെന്നേ, ഇന്നലെ ഫുൾ ഫോമിലായിരിക്കും അവൻ ലാൻഡ് ചെയ്തല്ലേ. അയ്യടാ, ഒരു ഇന്നസെന്റ് ബേബി. ഇവിടുന്ന് ജമാലിക്ക് റോണിച്ചാനെ വിളിച്ചോണ്ട് പോയപ്പോ രണ്ടു കാലയിലായിരുന്നു, പക്ഷെ വന്നത് നാല് കാലയിലാ. അറിഞ്ഞില്ല, റീനക്കറിയാലോ നമുക്ക് മദ്യ ആറാമാണ്. ഇവൻ ഇങ്ങനെ തുടങ്ങിയാ ശരിയാവില്ല.
ഞാൻ അവനെ ഒന്ന് ഉപദേശിക്കാം. ഉറക്കൂടായത് വെളുപ്പാം കാലത്ത് മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കില്ല. മണി 10:30 നോക്ക്, കസ്റ്റംസ് ഓഫീസർ അരവിന്ദാഷൻ 1 കോടി രൂപയുടെ സ്വർണം പിടിച്ചു. പിടിക്കട്ടടാ, അതിനല്ലേ സർക്കാർ അയാളെ ശമ്പളം കൊടുത്തിരിക്കുന്നത്. അതല്ലടാ, നീ അയാൾക്കല്ലേ ഒരു പട്ടര ചൂണ്ടിക്കാണിച്ചത്. അത് ഇതുമായിട്ട് എന്ത് ബന്ധമാടെ? അയാളുടെ കയ്യിൽ നിന്ന് 1 കോടി രൂപയുടെ സ്വർണം പിടിച്ചത്. ആ നേരണം, ഇതിന്റെ 20%, അതായത് 20 ലക്ഷം നമുക്ക് കിട്ടും. ദൈവം നമ്മുടെ ഭാഗത്താടാ. ഇന്നലെ പറഞ്ഞതുപോലെ നമുക്കെല്ലാം നിർത്താനുള്ള ഏറ്റവും നല്ല ചാൻസ്. നമ്മളിവിടെ ഒരു കലക്ക് കലക്കൂടാ. ഉപദേശിക്കുകയാണെന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണോ? എന്തിനാടാ കള്ളുകുടിച്ച് ചാവുന്നതെന്ന് ഞാൻ പല ടൈപ്പിൽ ഉപദേശിക്കായിരുന്നു. ഇതൊരു പുതിയ ടൈപ്പാ, പക്ഷെ ഇത് വിജയിക്കും കേട്ടോ. അരവിന്ദാശൻ കാലി വാരുകൂടെ. മന്ത്രി ചാവാൻ അമേരിക്കയിലേക്ക്. എടാ, ഇയാളെന്താ ചാവാൻ അമേരിക്ക പോണ്? കോഴിക്കോടോ കുണ്ടോട്ടിയോ മലപ്പുറമോ എവിടെ വേണമെങ്കിലും പോവാലോ. മന്ത്രി ചാവാൻ അമേരിക്കയിലേക്ക്. അച്ചടി പശകേ, വയറ്റിലുള്ള പെണ്ണിന് വരനെ ആവശ്യമുണ്ട്. ആര് കേട്ടാണ് വയറ്റിലുള്ള പെണ്ണിന്? കുവൈറ്റിലെ പെണ്ണിന് വരനെ ആവശ്യമുണ്ട്. ഓഹോ, പടവാളിൽ നാളെ അടിക്കാനുള്ള ന്യൂസ് ചൊരണ്ടിയായിരിക്കും അല്ലേ? എടാ മോനെ, വിൽക്കുന്ന എന്താ? നീ പറഞ്ഞേ വാ. ചായ മോനെ, പച്ച മലയാളത്ത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവൂ. പച്ച മലയാളമല്ല, പഴുത്ത മലയാളം പറഞ്ഞാലും എനിക്ക് മനസ്സിലാവും. പക്ഷെ തന്റെ ഈ മലയാളം ഉണ്ടല്ലോ, എനിക്കെന്നല്ല കേരളത്തിലെ ഒരു കുഞ്ഞിനു പോലും മനസ്സിലാവില്ല. എന്റെ പേര് ഇങ്ങനെയല്ലേ പറയുന്നത്? താനും കണക്കാ, തന്റെ ഈ പത്രവും കണക്കാ. പടവാളിൽ ഒരു പത്രത്തിന്റെയും മെച്ചിലെടുക്കേണ്ട ആവശ്യമില്ല. പടവാളിൽ നിന്നും മറ്റുള്ളവർ ചുരണ്ട കഴിയുള്ളൂ. അത് മനസ്സിലായി. നമ്മളല്ലേ ചീഫ് എഡിറ്റർ. എന്തോ ഊതല്ലേ? എന്റെ പത്രത്തിൽ ഏത് ന്യൂസ് കൊടുക്കണം, ഏത് കൊടുക്കണ്ട അത് തീരുമാനിക്കേണ്ടത് ഞാനാ. അത് നീയല്ല. എന്റെ പത്രപ്രവർത്തനത്തെ നീ കൈകടത്തരുത്. നീ ഹോട്ടലിലെ റിസപ്ഷനിൽ പോയി ഉറക്കം തോന്നി. ഉറക്കം തോന്നാൻ റിസപ്ഷനിൽ പോയിരിക്കണമെന്നില്ല. തന്റെ പത്രം ഒരു തവണ വായിച്ചാ മതി. എടാ, എന്റെ പത്രത്തെ പറ്റി പറഞ്ഞു കളിച്ചാലുണ്ടല്ലോ, എന്റെ പഴയ സ്വഭാവം വരും. ചെറ്റ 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 സ്വഭാവം ചെറ്റ. പുകഴ്ത്തല്ലേ, സ്വയം പുകഴ്ത്തല്ലേ. എടാ, എന്നിച്ചാലും പറഞ്ഞാലുണ്ടല്ലോ. എടാ ചെണ്ടി, അടിച്ചിട്ട് എന്റെ മുഖത്തിന് ഷേപ്പ് ഞാൻ മാറ്റു. എന്നെ അടിച്ച് ഷേപ്പ് മാറ്റണം. ഇതെന്താ ഇങ്ങനെ? എന്താ ഈ പ്രദേശത്തൊക്കെ ഇങ്ങനെയാണോ? എങ്ങനെ അല്ല, ആളുകൾ ഇങ്ങനെ കറങ്ങി കറങ്ങി. ഞാൻ പുറത്തേക്കൊന്ന് കറങ്ങാൻ ഇറങ്ങുക, അതിനു മുമ്പുള്ളൊരു പ്രാക്ടീസാ. അത് ശരി. തനിക്കിപ്പോ എന്താ വേണ്ട? ഈ കസ്റ്റംസ് ഓഫീസർ അരവിന്ദാക്ഷൻ, അയ്യോ മരിച്ചോ? എപ്പോ മരിച്ചോ? എപ്പോ? അല്ല നിങ്ങളല്ലേ ഇങ്ങനെ അങ്ങേര് മോളി താമസിക്കുന്നുണ്ടെന്നാ ഞാൻ പറഞ്ഞ. മനുഷ്യനെ പേടിപ്പിച്ചളഞ്ഞല്ലോ. ഇയാളാണല്ലോ മനുഷ്യൻ. ജീവിച്ചിരിക്കുന്നവർ മരിച്ചെന്ന് കള്ള ന്യൂസ് ഉണ്ടാക്കുന്നു. പേരും കള്ള. ഹലോ മിസ്റ്റർ റോജപ്പൻ. ഏ മിസ്റ്റർ, നിങ്ങളെ തന്നെ ഇരിക്കണം. ഓ റോജപ്പൻ, ഞാനങ്ങ് മറന്നുപോയി. സ്വന്തം പേര് മറക്കുക എന്താണെന്ന് അറിഞ്ഞില്ല. ഈ ഇടയായിട്ട് സ്വന്തം പേര് മറന്നു. അതൊരു പുതിയ രോഗമാ അംനീഷ്യ. ബൈ ദി വേ, കുടിക്കാൻ എന്താ വേണ്ടത്? കോഫി ഓർ ടീ? ഒന്നും വേണ്ട, ഞാനിപ്പോ കുടിച്ചിട്ടാ വന്നു. നിങ്ങൾ കാരണം എനിക്ക് ഡിപ്പാർട്ട്മെന്റ് നല്ല പേരാ. ആ പട്ടര കണ്ട തോന്നില്ല, അയാളുടെ അത്രയും സ്വർണം ഉണ്ടായിരുന്നു. അതിനെ കുറിച്ച് സംസാരിക്കാനാ ഞാൻ വന്നത്. 1 കോടി രൂപയുടെ സ്വർണമല്ലേ സാറ് പിടിച്ചത്? അതെ. അത് പിടിക്കാൻ സഹായിച്ച വകയില് എനിക്ക് കിട്ടാനുള്ള 20 ലക്ഷം രൂപ എപ്പ കിട്ടും? അതൊക്കെ സർക്കാർ കാര്യമല്ലേ, അതിന്റേതായ സമയമെടുക്കും. സംഗതി പിടിച്ചു കഴിഞ്ഞാ ആ കാശ് ഞാൻ എന്താ? അതിനൊക്കെ ഓരോ പ്രൊസീജിയേഴ്സ് ഇല്ലേ, ഉടനെ എടുത്തു തരാൻ പറ്റുമോ? എനിക്ക് മനസ്സിലായി. എന്ത്? ആ തുക കൂടി 5-6 മാസം ബാങ്കിലിട്ട് അതിന്റെ ഇൻട്രസ്റ്റ് കൂടി തട്ടിയെടുക്കാനുള്ള പരിപാടിയല്ലേ? നോ നോ നോ, മറ്റോമാരങ്ങനെ പറഞ്ഞ തല പോണ കേസാ. പിന്നെ കാര്യം കഴിഞ്ഞാൽ കാശിന് വേണ്ടി നിങ്ങൾ ഡിപ്പാർട്ട്മെന്റിൽ ഇങ്ങനെ കയറി ഇറങ്ങണമെന്ന് പറഞ്ഞാൽ കഷ്ടമാണ് സാറേ. 1-2 രൂപയല്ലല്ലോ മിസ്റ്റർ റോജപ്പൻ, 20 ലക്ഷമല്ലേ, കുറച്ച് കഷ്ടപ്പെടണോ സേ? ഓഹോ, കഷ്ടപ്പെടാതെ കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇനിയും ഇതുപോലെ പല പല വിലപ്പെട്ട ഇൻഫർമേഷനുകളും എന്റെ കയ്യിലുണ്ട്. ഞാൻ ഇൻഫോം ചെയ്തിട്ടുള്ള പല കേസുകളും പിടിച്ച് അതിന്റെ കെയർ ഓഫിൽ പ്രമോഷൻ കിട്ടിയാണ് സാറിന്റെ സീനിയർ ഓഫീസേഴ്സ് പലരും ഇന്നീ നിലയിലെത്തിയിരിക്കുന്നത്. സാറിനെയും അങ്ങനെ ഒന്ന് സഹായിക്കാമെന്ന് വിചാരിച്ചപ്പോ സോറി, ഞാൻ അവരെ ആരെങ്കിലും കണ്ട് കാര്യം സാധിക്കുമെന്ന് നോക്കട്ടെ. ഗുഡ് ബൈ. അല്ല റോജപ്പൻ പോരുത്, പണങ്ങണ്ട. ഞാൻ മിസ്റ്റർ റോജപ്പന്റെ കാര്യത്തിൽ ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് എടുക്കുന്നുണ്ട്. സാറിന് അതൊക്കെ ഒരു ബുദ്ധിമുട്ടാവും. ഏയ്, എന്ത് ബുദ്ധിമുട്ട്? നമുക്ക് ശരിയാക്കാം. ശരിയാക്കാന്ന് പറഞ്ഞാൽ എത്ര നാൾ പിടിക്കും? അതൊരു 5-6 മാസം വേണ്ടി വരും. അത് കുറച്ച് കൂടിപ്പോയി. 3-4 മാസം കുറച്ച് കുറയട്ടെ. 3 മാസം കുറച്ചുകൂടെ കുറയട്ടെ. ഇനി കുറയില്ല. ഓക്കെ, 2 മാസം ഫിക്സ്. ഞാൻ കൂടെ കൂടെ വന്ന് തുകയുടെ കാര്യം ഓർമ്മിപ്പിച്ചോളാം. പോകാൻ വരട്ടെ. അതെ,
നമ്മളും ഇത്രയും ബന്ധപ്പെട്ട സ്ഥിതിക്ക് ഇനിയുള്ള ഇൻഫർമേഷൻസ് എന്റെ സീനിയേഴ്സിന് കൊടുക്കണമെന്നില്ല. എനിക്ക് തന്നെ എന്നാ മതി. തീർച്ചയായും സാർ എനിക്ക് തരുന്ന തുകയുടെ സ്പീഡ് അനുസരിച്ചിരിക്കും ഞാൻ സാറിന് തരുന്ന ഇൻഫർമേഷന്റെ സ്പീഡും. അതിരിക്കട്ടെ, ഈ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്നു റോജപ്പൻ. അത് പറയാൻ പാടില്ല. എന്റെ പേര് റോജപ്പൻ എന്നല്ല, റോണി, റോണി വിൻസെന്റ്. എന്താ ജോലി? പ്രൈവറ്റ് ഡിറ്റക്ടീവ്. ഒരു ഡിറ്റക്ടീവ് എന്ന നിലയിൽ പല പല ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നതിനിടയിൽ വീണ് കിട്ടുന്ന കൊച്ചു കൊച്ചു സംഭവങ്ങൾ ഒരു ഉത്തമ പൗരൻ എന്ന നിലയിൽ കസ്റ്റംസിന് കൈമാറുന്നു. മാത്രമാത്രം വാസ്തവത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു വലിയ സേവനമാണ്, ഒരു രാജ്യസ്നേഹിയുടെ എളിയ കടമ മാത്രം. ഓക്കെ, കാണാം. വഴിതെറ്റി ഇതുവഴി. ഓ, മറന്നു. വീണ്ടും അംനേഷ്യ. ഓ, ഇത് തന്നെയാണ് അരവിന്ദാശൻ സാറിന്റെ വീട്. സാർ, ഇവിടെ ആരും ഇല്ലേ? താങ്ക് യു അരവിന്ദാശൻ സാർ. ഓ, അരവിന്ദാശൻ കൊടുത്തേച്ചാണല്ലേ. അപ്പൊ നിങ്ങളല്ലേ അരവിന്ദാശൻ സാറ്? അത് ഞാനല്ല. പിന്നെ അരവിന്ദാശൻ മരിച്ചു. മരിച്ചോ? മരിച്ചു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ച് ഒരാൾ കുറച്ച് നേരത്തെ വന്ന് ഇപ്പോണ്ട് പോയേ ഉള്ളൂ. അങ്ങേ ഒരു പച്ച ജീവിയുടെ മുകളിൽ ഇരിപ്പുണ്ട്. എന്നാലും നേരത്തെ പറഞ്ഞുകൂടായിരുന്നു. നേരത്തെ പറഞ്ഞ ഇപ്പൊ പറയാൻ പറ്റുമോ? വാടോ. സ്വീകരണം കൊടുക്കാൻ പറ്റിയ ഒരു ചലക്ക്. എന്താ കൊടുത്താൽ? ഇന്നലെ വരെ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കാത്ത അരവിന്ദാക്ഷൻ സാറിന്റെ സ്റ്റാറ്റസ് ഉയർത്തിയാരാന്നറിയോ? ഈ ഞാൻ, എന്റെ പടവാൾ ഇങ്ങടുത്ത് വാ. എന്റെ അടുത്തൊട്ടിരുന്നാൽ നിന്നെയും 10 പേരെ കൊണ്ട് സ്വീകരണം തരാനുള്ള ഒരു അവസ്ഥ പടവാൾ വഴി ഞാൻ ഉണ്ടാക്കി തരാം. വേറെ ചപ്പടാച്ചടിക്കാതെ വിശ്വാ. ഇന്ന് വരെ തന്റെ കൊടുവാൾ പടവാൾ എന്ത് വാളായാലും 10 കോപ്പി തികച്ചു വിറ്റ ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടോ? എടാ, എന്റെ പടവാളിനെ തൊട്ട് കളിച്ച നോക്ക്, നിന്നെ കളി പഠിപ്പിക്കും. എന്നെ കളി പഠിപ്പിക്കണോ? തൽക്കാലം പഠിച്ചു. പഠിച്ചോ? താങ്ക് യു. ഞങ്ങൾക്ക് കുറച്ച് വിവരങ്ങൾ അറിയാനുണ്ടായിരുന്നു. സോറി, ഇപ്പൊ ടൈമില്ല. സാർ പ്ലീസ്. സാർ ഇന്നലെ 1 കോടി രൂപയുടെ സ്വർണം പിടിച്ചില്ലേ? ഓ, പിടിച്ചു. നിങ്ങൾ ഇന്റർവ്യൂവിന് വന്നവരാണെങ്കിൽ ഓഫീസിലേക്ക് വരും. ഓഫീസിലേക്ക് വരേണ്ട കാര്യങ്ങളൊന്നുമില്ല സർ. ആരാണ് ഇൻഫർമേഷൻ തന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളകം പൊയ്ക്കോളാം. അത് പുറത്തു പറയാൻ പറ്റില്ല. ഇറ്റ്സ് ആൻ ഒഫീഷ്യൽ സീക്രട്ട്. പുറത്താരോടും പറയണമെന്നില്ല സർ, ഞങ്ങളോട് മാത്രം പറഞ്ഞാൽ മതി. നിങ്ങൾ ആരാ? എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഞങ്ങൾക്ക് വേണ്ടത് അവനെയാണ്, ആ ഇൻഫോർമറെ. സാറ് പറയുന്നോ അതോ ഞങ്ങൾ പറയിപ്പിക്കണോ? എന്നെ വെരട്ടി ഇൻഫോർമർ ആരാണെന്ന് അറിയാനാണ് ഉദ്ദേശമെങ്കിൽ അത് നടപ്പില്ല. അത് ശരി. രാഘവ, ഞാൻ ചോദിച്ചിട്ട് സാറ് പറയുന്നില്ല. നീ തന്നെ സാറിനോട് ചോദിക്ക്. ഒന്ന് മയത്തി ചോദിച്ചാ മതി, അപ്പ സാറ് പറയും. എനിക്കൊരു എന്താ ഒരു സെൻസേഷൻ ന്യൂസിനുള്ള സ്കോപ്പ് ഉണ്ട്. ഒരു ഹോട്ടലിൽ റിസപ്ഷനിസ്റ്റ് ആയ ഞാൻ വരണോ? വരണം. എവിടെ പോലീസ്? പോലീസ് പട്ടാളാണ്. എടാ, എന്റെ കൊങ്ങയൊക്കെ കയറി പിടിച്ചപ്പേ ഞാൻ പ്ലീസ് പ്ലീസ് പറഞ്ഞതാ. വേദന കൊണ്ട് അത് പോലീസ് പോലീസ് ആയി പോയി. എന്നാ തനിക്ക് നേരത്തെ പ്ലീസ് പ്ലീസ് പറഞ്ഞു കഴിച്ചുണ്ടായിരുന്നു? നേരത്തെ വിളിക്കടാ, ഫസ്റ്റ് അടിക്കുന്ന എന്റെ ബുദ്ധി വരവിച്ചു പോയില്ലേ? അത് വണ്ടി വരവിച്ച് കിടക്കല്ലേ. ഐ ആം നോട്ട് എക്സാജറേറ്റിംഗ് സർ. അവര് 40 പേരുണ്ടായിരുന്നു. തലങ്ങനെയും വെലങ്ങനെയും നെടുകയും കുറുകയും ഒളിച്ചിരുന്നു അല്ലാതിരുന്നുള്ള ആക്രമണം.
കയ്യിൽ വെട്ടുകത്തി, വടിവാള്, ചുരുട്ടുവാള്, പിന്നെ വളഞ്ഞിരിക്കുന്ന ഒരു വാളുണ്ടല്ലോ, എന്താ എന്റെ പേര് സാർ? അതെ, തുടങ്ങിയ മാരകായുധങ്ങൾ. അഭ്യാസികളാണ് അവർ ഓരോരുത്തരും. ഒടുവിൽ ഞാൻ കാവിലമ്മെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നാടൻ മുറങ്ങ് പ്രയോഗിച്ചു. അതിൽ അവര് വീണു. ആര്? താനോ? അല്ല, അവര്. പിന്നെ കണ്ണടച്ചോണ്ടുള്ളൊരു കീറലായിരുന്നു കീറി. അപ്പോ തന്റെ നെറ്റിയിലുള്ള ഈ മുറിവ് ആ കീറലിനിടയിൽ കിട്ടിയതായിരിക്കും. അല്ല ചേച്ചാ, ഇത് രാവിലെ വ്യായാമം എടുക്കുന്ന സമയത്ത് കാലൊന്ന് വഴുതി, ഒരു ചെറിയ കീറൽ, അല്ല പോറൽ. തനിക്ക് അവരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചോണ്ടായിരുന്നോ? പോലീസ് വരുന്നവരെ കാത്തിരിക്കാൻ അവർക്ക് ക്ഷമയില്ല. അവർ ജീവനും കൊണ്ട് നോർത്ത് ഡയറക്ഷനിലേക്ക് ഓടി സാർ. ആ അത് പോട്ടെ. ആരായിരുന്നു ഇൻഫോർമർ? അതൊന്നും അറിയില്ല. ഒരു ഇൻഫർമേഷനും ഇല്ലാതെ കയറി വന്നുള്ള ഒരു ആക്രമണമായിരുന്നു എന്റെ നേർക്ക്. അതല്ലടോ, പട്ടര പിടിക്കാനായി തന്നെ ഹെൽപ്പ് ചെയ്തിരുന്ന ആ ഇൻഫോർമർ ആരായിരുന്നു ഞാൻ ചോദിച്ചത്. അത് തന്നെയാണ് അവർക്കും അറിയേണ്ടിയിരുന്നത്. മൂന്നാല് പേര്, അല്ല 10-40 പേര് അടിച്ചെന്നെ ഈ പരുവത്തിലാക്കിയിട്ടും ഞാൻ ആ കാര്യം പറഞ്ഞില്ല. സാറിന്റെ വേല മനസ്സിലിരിക്കട്ടെ. തന്ത്രപൂർവ്വം എന്റെ ഇൻഫോർമർ ആരാണെന്നറിഞ്ഞ് അയാളിൽ നിന്നും എനിക്ക് കിട്ടേണ്ട വിവരങ്ങൾ തട്ടിയെടുത്ത് പല കേസുകളും പിടിച്ച് ക്രെഡിറ്റ് സ്വയം തട്ടിയെടുക്കാനുള്ള അടവ് നടപ്പില്ല. അതങ്ങ് മനസ്സിലിരിക്കട്ടെ. താൻ കേസ് എടുക്കോ, ക്രെഡിറ്റ് എടുക്കോ, എന്ത് വേണമെങ്കിലും ആയിക്കോ, ഈ പൊല്ലാപ്പിലൊന്നും ഞാനില്ല. ഇന്ന് രാത്രി മുതൽ എനിക്ക് ചില എൻഗേജ്മെന്റ്സ് ഉണ്ട്. അതുകൊണ്ട് എന്റെ ഈ ആഴ്ചത്തെ നൈറ്റ് ഡ്യൂട്ടി താനൊന്ന് നോക്കേണ്ടി വരും. ഓക്കെ. യെസ് സർ. ചന്തക്കടവിൽ സ്പെയർ പാർട്സുകൾ നടത്തുന്ന പയ്യന്റെ ആലോചന ജമീലയ്ക്ക് വീണ്ടും വന്നു. എന്താ ഇവിടുന്ന് ആരും അങ്ങോട്ട് ചെല്ലാത്തതെന്ന് അവര് ചോദിച്ചു. അതിനെന്താ ഉമ്മ, നമുക്ക് കൂട്ടായിട്ട് പൊയ്ക്കളയാം. പോയി ഫിക്സ് ചെയ്യുന്നു അല്ലടാ പ്രശ്നം. 50 പവനും 100,000 രൂപയാ ശ്രീധരൻ ചോദിക്കുന്നത്. ഞങ്ങളുടെ കയ്യിൽ ഇവിടുന്ന് ഇത്രയും രൂപ. ഒറ്റ മാർഗേ ഉള്ളൂ, അറ്റകയ്ക്ക് ഈ വീട് വിൽക്കുക. അതൊന്നും വേണ്ടി വരില്ല. ദൈവം എന്തെങ്കിലും മാർഗം കാണിച്ചു തരാതിരിക്കില്ല. ജമീലയ്ക്ക് ഒരാങ്ങളെ മാത്രമല്ലല്ലോ ഉള്ളത്. പണം ഉണ്ടാക്കാൻ നീ മാത്രം ബുദ്ധിമുട്ടണ്ട, ഞാനും ഇല്ലേ. എല്ലാം ശരിയാവൂടാ. എന്നാ സത്യത്തിൽ ഇപ്പൊ പൊരേ നിറഞ്ഞു നിൽക്കുന്ന അവളല്ല, നിങ്ങളാ. ഇപ്പോഴെങ്കിലും ഉമ്മയ്ക്ക് അത് പറയാൻ തോന്നിയല്ലോ. ജമീലയുടെ കല്യാണം കഴിഞ്ഞാൽ ഉടൻ ഞാൻ കെട്ടും. നീ കെട്ടുക, കെട്ടാതിരിക്കും, എന്ത് വേണേ ചെയ്യ്. മോനെ പോയി കളയരുത്, ഉമ്മ ചായ കൊണ്ടുവരാ. ഉമ്മ ചായ അവലീസ് കൊണ്ടുവരെടുത്തു. നിനക്ക് വേണേ ഞാൻ ഹെൽപ്പ് ചെയ്യാം. എന്ത്? വല്ല പാലയിലോ കാഞ്ഞിരപ്പള്ളിയിലോ ഉള്ള ഏതെങ്കിലും റബ്ബറച്ചായന്റെ മന്ദബുദ്ധിയായ മകളെ നിനക്ക് വേണ്ടി ഞാൻ ആലോചിക്കാം. നല്ല പൂത്ത കാശ് കിട്ടും. എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ഞാൻ ഏതാണ്ട് നോക്കിയിരിക്കുക. എന്ത് നോക്കി? ദൈവം എനിക്ക് വേണ്ടി സൃഷ്ടിച്ച എന്റെ പെണ്ണിനെ ഞാൻ കണ്ടെത്തി കഴിഞ്ഞു. പെണ്ണെങ്ങനെ? പെണ്ണ് കൊള്ളാം, പക്ഷെ തന്ത മന്ദബുദ്ധിയാണോന്നൊരു ഡൗട്ട്. ഹലോ, ഞാനാ കറിയാച്ചൻ. കൈചൂണ്ടി. ഞാനാ അച്ചായ മേഴ്സിക്കുട്ടി. ഹലോ, എനിക്ക് അച്ചാനെ കാണാൻ കൊതിയായി. എനിക്ക് കൊതി തീരെയില്ല. ആർത്തിയാ, ആക്രാന്തമാണ്. നമുക്കൊന്ന് കൂടണ്ടേ? എപ്പോഴാ? നാളെ കാണാം. നമുക്ക് സീ വേവ്സ് ഹോട്ടലിൽ വെച്ച് കാണാം. ഓക്കെ, ഞാൻ വരാം. ലീ കൊച്ചു കള്ളി. ഡാഡി, കള്ളിക്കാട് പ്രഭാകരനല്ല, ഇനിയിപ്പോ വള്ളക്കാട് പാക്കരനാണെങ്കിലും എനിക്കൊരു പ്രശ്നമല്ല. എന്റെ കാശ് കറക്റ്റായിട്ട് കിട്ടണം, മനസ്സിലായോ? ഇല്ലെങ്കിൽ ലോൺ അവിടെ തന്നെ കിടക്കും. കല്ലടോ, ഈട്ടിയാ ഈട്ടി. ഗുഡ് മോർണിംഗ് ഡാഡി. മോർണിംഗ്. ഞാൻ പോവാം. മോള് മാരുതി എടുത്തോ. ഡ്രൈവർ ആക്കുവരെയും കുട്ടിക്കോ. മാരുതി പോവാം, പക്ഷെ രാവും വേണ്ട. അല്ലെങ്കിൽ ജോസുട്ടിയെ വിളിച്ചോ. അതല്ലേ ഡാഡി, ഇന്ന് ഞാൻ തന്നെ ഡ്രൈവ് ചെയ്തോളാം, പ്ലീസ്. അത് വേണോ? വേണം. വേണ്ടെന്ന് ആര് പറഞ്ഞു? പക്ഷേ ചെത്തരുത്, നോർമൽ ആയിട്ട് പയ്യെ പയ്യെ പോണം. ഓക്കേ ഡാഡി, ബൈ. ഒരു ശല്യം പുറകെ കൂടിയിരിക്കുക. ഏത് ശല്യം? പൂവല്ല ശല്യം. മനസ്സിലായില്ല. ഒരുത്തും പിന്നാലെ കൂടിയിട്ടുണ്ട്. എവിടെ പോയാലും അവന്റെ ഷേപ്പിലെ സ്മോന്തയാണ് കാണുന്നത്. ചന്തപ്പടി എന്തിനാ കൂടെ കയറി വന്നത്? കൊരങ്ങൻ. അവൻ പുറകെ തന്നെ ഉണ്ടല്ലോ. ആ ചെത്ത് പാർട്ടി. കൈ ചൂണ്ടി കറിയാച്ചന്റെ വണ്ടി ഫോളോ ചെയ്യാൻ മാത്രം ഈ ചെത്തുകാരെ വളർന്നോ. ഡാഡി വഴിക്കിനൊന്നും പോകണ്ട. ഇവര് ഞാൻ വെച്ചിട്ടുണ്ട്. വണ്ടി നിർത്തുന്നു. വല്ലൊക്കെ നടക്കും. ഹലോ ഹലോ, ഒന്ന് ചോദിച്ചോട്ടെ, എന്താ മക്കളുടെ പേര്? ഞാൻ റോണി വിൻസെന്റ്. ഇതെന്റെ ഫ്രണ്ട് ജമാൽ. നല്ല മതമൈത്രി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ കറിയാച്ചൻ. കൈ ചൂണ്ടി. ആര് കൈ ചൂണ്ടി? ഡേയ്, നീ കൈ ചൂണ്ടിയാ? നിന്റെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പ്രായത്തിന് മുത്തോരൊക്കെ കൈ കൊണ്ടിരുന്നു. ഞാനങ്ങനെ ചൂണ്ടിയില്ല. അങ്കിൾ, അവൻ കൈ ചൂണ്ടിയിട്ടില്ല. അങ്കിളിന് തോന്നിയതാ അവനെ ടൈപ്പ് അല്ല അങ്കിൾ. ആണോ? ഏത് വകയിലാണ് ഞാൻ നിന്റെ അങ്കിൾ? നിന്റെ അമ്മയുടെ ആങ്ങളെയാണോ ഞാൻ? എന്റെ പേരാ കൈ ചൂണ്ടി.
കൈകൊണ്ടി പറമ്പിൽ സക്കറിയ മകൻ കറിയ. ഇതെന്റെ മോള് സാരാ സക്കറിയ. ഹലോ, നമസ്തേ. അത്രേ മതി. ഓക്കെ, അപ്പോഴേ ഇതിവിടെ വെച്ചൊന്ന് അവസാനിപ്പിക്കണമല്ലോ. ഏത്? പാവം കുഞ്ഞുങ്ങൾ, മനസ്സിലായില്ല അല്ലേ? ഇല്ല. ഇനി എന്റെ മോളുടെ പിന്നാലെ ചുറ്റി നടന്നാൽ കറിയാച്ചന്റെ കൈയുടെ ചൂട് നീ കറിയും. എന്തായി പറയുന്നത്? അങ്കിൾ ചൂടാവാതെ ചേട്ടൻ പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല. ആഹാ, മനസ്സിലായില്ല അല്ലേ? നല്ല ചുട്ട അടി കിട്ടുമെന്ന്. അല്ല, ഇത് കൊള്ളാലോ സാറേ, ഇത് പബ്ലിക് റോഡാ, രാജവീതിയൊന്നുമല്ല. രാജഭരണക്കാലത്തെ രാജകുമാരിയൊന്നും അല്ലല്ലോ ഇയാടെ മോള്. മോളെ ഞാനും കാണരുതെങ്കിലേ വീട്ടിൽ ഒരു കണ്ണാടി കൂടെ ഉണ്ടാക്കി പൊന്നു മോളെ അതിനകത്തുണ്ട്. വെറുതെ മനുഷ്യവരെ കേടാ, നിന്നൊക്കെ തല്ലാത്തതേ കൈ ചൂണ്ടി കറിയാറൊന്നും വിചാരിച്ചിട്ടാ. സാർ, തന്നെ കണ്ടില്ലല്ലോ എന്ന് കരുതി ഞാൻ വിഷമിച്ചിരിക്കായിരുന്നു. ഇപ്പൊ കണ്ടല്ലോ. എവിടെങ്കിലും വന്നല്ലോ. ഞാൻ എഫിഷ്യന്റ് ആയതുകൊണ്ട് സാധാരണ നൈറ്റ് ഡ്യൂട്ടി എനിക്ക് ആരും തരാറില്ല. ഇപ്പൊ തന്ന് പോയി ക്ഷമിക്ക്. രാവിലെ ഞാൻ വന്ന് ജോയിൻ ചെയ്തോളാം. യെസ് സർ. ഓരോരുത്തന്റെ സമയം. പട്ടർ ഉറങ്ങിയോ? ആ, ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ. നല്ല ക്ഷീണം കാണും. നാളെ കോടതിയിൽ ഹാജരാകാനുള്ളതാണ്. സരവിന്ദാക്ഷൻ അയ്യർ, പുതിയ ചില ഇൻഫർമേഷൻസ് കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കിട്ടിക്കഴിഞ്ഞാ സാറിനെ മാത്രം അറിയിക്കാം. ശരി ശരി, വെക്കട്ടെ. അപ്പൊ പിന്നെ മറ്റേ കാര്യം മറക്കണ്ട. ഇല്ലില്ല, ഞാൻ ഏറ്റു. ഓക്കെ, ശരി ശരി. ആ എല്ലോ ഷർട്ട് കാര്യം. ഞാൻ പല പല കാര്യങ്ങൾ ആലോചിച്ചിരുന്നു. രാവിലെ ആയിക്ക് തൈര് ശാദം വേണോന്ന് പറഞ്ഞു. ഞാൻ എവിടുന്ന സർ തൈര് ശാദം മേടിക്കാം? തൈരും പിന്നെ
കസ്റ്റഡിയിലിരിക്കുന്ന പ്രതിയെ കാണാതാവുക. അതും തന്റെ ഡ്യൂട്ടി സമയത്ത്. ഇവിടെ എന്തൊക്കെയായി നടക്കുന്നത്? അതാണ് സാർ എനിക്ക് മനസ്സിലാകാത്തത്. ഇവിടെ ഇങ്ങനെ പലതും നടക്കുന്നുണ്ട്. എപ്പോഴാ പട്ടരെ അവസാനമായി കണ്ടത്? 1900. ഞാൻ ഡ്യൂട്ടി അരവിന്ദാക്ഷൻ ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ ആ പട്ടര സെല്ലിൽ ഉണ്ടായിരുന്നു. അരവിന്ദാക്ഷൻ വരുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് ഞാൻ അയാളെ ക്വസ്റ്റ്യൻ ചെയ്താ. സാർ, ഡിപ്പാർട്ട്മെന്റിലെ ചില ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഞാനല്പം സ്മാർട്ടായി പോയി എന്ന കാരണത്താൽ അസൂയ പൂണ്ട ചില കുബുദ്ധികൾ എനിക്ക് നേരെ പാരവെക്കുന്നതിന്റെ ഭാഗമായിട്ടല്ലേ ഈ പട്ടരുടെ തിരോധാനം എന്ന് ഞാൻ ബലമായി സംശയിക്കുന്നു. കസ്റ്റഡിയിലുണ്ടായിരുന്ന പ്രതി മിസ്സായതും പോരാ, വിഡ്ഢിത്തം പറയുന്നു. ഒരാഴ്ചക്കുള്ളിൽ കാണാതായ പ്രതിയെ കണ്ടുപിടിച്ച് ഇവിടെ വിവരം റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ എനിക്ക് ആക്ഷൻ എടുക്കേണ്ടി വരും. എനിക്കെതിരെ ഏതോ നയവഞ്ചകരുടെ ഗൂഢാലോചന. You may go. Sir, vastu ishtamai. I say get out. Sir. കസ്റ്റം കസ്റ്റഡിയിലുള്ള ഒരാളെ രക്ഷപ്പെടുത്തുന്നതിൽ എളുപ്പം കൊല്ലുകയാണ്. കസ്റ്റംസുകാർ എത്ര ചോദിച്ചിട്ടും താനൊന്നും പറയാത്തതുകൊണ്ട് മാത്രമാണ് താൻ ഇപ്പോഴും ജീവനോടിരിക്കുന്നത്. മനസ്സിലായോ? അവർ ഉപദ്രവിക്കുമ്പോഴൊക്കെ ഞാൻ എന്റെ മോനെ കുറിച്ച് ഓർത്തത് അനന്തുവിനെ. എന്തെങ്കിലും വിവരം കിട്ടിയോ സാർ? 1 കോടി രൂപയുടെ സാധനം തുലച്ചിട്ടിരിക്കുമ്പോഴാ അയാളുടെ ഒരു മകൻ. വിവരം കിട്ടുമ്പോ അറിയിക്കാം. പാസ്പോർട്ടിലെ കള്ള അഡ്രസ് ആയതുകൊണ്ട് കസ്റ്റംസുകാർ അന്വേഷിച്ച് തന്റെ വീട്ടിലേക്കൊന്നും വരില്ല. താൻ അവരുടെ വായി ചെന്ന് ചാടായിരുന്നാ മതി. ഇല്ല സാർ, വീട്ടിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങില്ല. എന്റെ മോൻ? തന്റെ മോനെ എവിടെ ഉണ്ടെങ്കിലും തപ്പിത്തരാ, അന്വേഷിക്കുന്നുണ്ട്. അയാളെ കൊണ്ട് ഇനിയും പ്രയോജനമുണ്ട്. ലെറ്റ് അസ് വെയിറ്റ് ആൻഡ് സീ. അച്ഛൻ ഇതുവരെ എവിടെയായിരുന്നു? കാണാൻ ഞങ്ങൾ വിഷമിച്ചിരിക്ക. യാത്രയായിരുന്നു മോളെ. നമ്മുടെ അനന്തുവിനെ കുറിച്ച് ഇനിയും ഒരു വിവരവും കിട്ടിയിട്ടില്ല. അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? രാത്രി ഗുളിക കഴിച്ച് കിടന്നുറങ്ങി. എഴുന്നേറ്റപ്പോ മോനെ ഓരോ പിച്ചും പേയും പറയുക. അനന്തേട്ടിനെ കുറിച്ചായിരുന്നു എല്ലാം. 2 ദിവസമായിട്ട് ഇത്ര കൂടുതലാ. അനന്തു വന്നു അല്ലേ? എനിക്കറിയായിരുന്നു എന്റെ അനന്തു വരുമെന്ന്. നാളെ ചിങ്ങപ്പിറപ്പിന് കാവിൽ പുഷ്പാഞ്ജലി നടത്താൻ. അയ്യോ, എന്റെ മോൻ വല്ലതും കഴിച്ചോ എന്തോ? അവനോട് ഇങ്ങോട്ട് വരാൻ പറ. അച്ഛനും മോനും തമ്മിലുള്ള കുശലം പറച്ചിലൊക്കെ നാളെ മതി. 7:30 അവന് കാവിൽ തൊഴേണ്ടതാ. നാരായണ, എന്റെ അനന്തുവിനെ രക്ഷിക്കണേ. മോനെ, ആനന്ദു. അമ്മി, വിഷ്ണു കൊല്ലപ്പെട്ടിട്ട് ഈ വെള്ളിയാഴ്ച ഒരാണ്ട് തവയുന്നു. തിരുനാവായയിൽ വിഷ്ണുവിന്റെ ബലിയിടാൻ അച്ഛൻ എല്ലാവരെയും കൊണ്ടുപോകാം. ഇനി അതൊക്കെയല്ലേ നമുക്ക് അവന് വേണ്ടി ചെയ്യാൻ പറ്റൂ. മരുമകനാണെങ്കിലും അവൻ എനിക്ക് മകനെ പോലെയായിരുന്നു. ഈ വീടിന്റെ വിളക്ക് കരിന്തിരി കത്താൻ തുടങ്ങിയിട്ട് 1 വർഷമായി. ദുരന്തങ്ങളുടെയും വേദനകളുടെയും ശപിക്കപ്പെട്ട 1 വർഷം. രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് മോനെ അച്ഛൻ കള്ളക്കടത്തുകാരുടെ ഏജന്റ് ആയത്. ഈ കുടുംബം രക്ഷിക്കാൻ വേണ്ടിയാണ് മോനെ അച്ഛൻ ഇതൊക്കെ ചെയ്തത്. അച്ഛൻ നീ മാപ്പ് തരില്ലയാനന്തു, മാപ്പ് തരില്ലയാനന്തു. മാപ്പ് തന്നു എന്ന് പറ മോനെ. പട്ടരുടെ പാസ്പോർട്ടിൽ അഡ്രസ് അന്വേഷിച്ച് ചെന്നപ്പോ അതൊരു ഗുസ്തിക്കാരന്റെ വീടാണ്. അടിയുള്ള രക്ഷപ്പെട്ടത് എന്റെ ഭാഗ്യം. ഇങ്ങനെയുള്ളവർ ആരെങ്കിലും ശരിയായ അഡ്രസ് കൊടുക്കുവോ? എനിക്ക് ഉറപ്പുണ്ട്. എന്നെ പാരവെക്കാൻ വേണ്ടി ആ കള്ള റഷീദ് മനഃപൂർവ്വം പട്ടര തുറന്നു വിട്ടതാവും. അവന്റെ ഒടുക്കത്തെ ഒരു പുത്തി. ഞാൻ സ്വല്പം ഷൈൻ ചെയ്യുന്നതിനുള്ള അസൂയ. പട്ടര കണ്ടുപിടിച്ചു തരുന്ന ആൾക്ക് തക്ക പ്രതിഫലം കൊടുക്കാതെ എന്റെ പടവാൾ ഒരു പരസ്യം കൊടുത്താലോ? 1000 മണിസിന് ചെലവുള്ളൂ. ഫ്രണ്ട് പേജിൽ തന്നെ അവിടെ താങ്ങാം. അട്ടെ, പട്ടര ഫോട്ടോ കൈവശമുണ്ടോ? ഇല്ല. കാണിച്ചെന്നാലും എടുത്തോ. ബെസ്റ്റ് ഐഡിയ. പട്ടര പോയിട്ട് ഒരു പട്ടി പോലും പരസ്യം കാണില്ല. അത്രക്ക് സർക്കുലേഷൻ ആയി പടവാളിനെ. നാക്ക് സൂക്ഷിച്ചോ, പടവാളാണ്.
വെട്ടൊന്ന് മുറി രണ്ട് മുറി രണ്ടാക്കിയാലും ഞാനും കുറച്ചാളെ ആലോചിച്ചോണ്ടിരിക്കണേ. എനിക്കതല്ല, എനിക്ക് ഇൻഫർമേഷൻ തന്ന പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ കണ്ടിരുന്നെങ്കിൽ ആ പട്ടന്റെ ഡീറ്റെയിൽസ് അറിയായിരുന്നു. പണ്ടാര വടങ്ങ അയാളുടെ അഡ്രസ്സും കയ്യിലില്ല, ഇനിയിപ്പോ എന്താണ് ഒരു വഴി? അതിലല്ല സാർ പടവാൾ, നമ്മുടെ പരസ്യം കണ്ട് ഡിറ്റക്റ്റീവ് പടവാളിനെ സമീപിക്കുന്നു, പട്ടരെ പിടികൂടുന്നു, പ്രശ്നം സോൾവ്. ഒരു 50 rupees ഉണ്ടോ കൺവീൻസ് ആയിട്ട്? വിഷമായി തിന്നാൻ പോലും 5 paisa കയ്യില്ല സാർ, പ്ലീസ് എന്നെ സഹായിക്കണം സാർ, പ്ലീസ്. ഓ വേണ്ട, വിഷം വാങ്ങി തിന്നാനാ എനിക്ക് പൈസ, ഞാൻ തരാം സാർ. വയ്ക്കും നാണില്ലല്ലോ, 50 rupees ചീറ്റി പോയല്ലേ. എടാ നിന്റെ മോനാളി എവിടെ പോയി കിടക്കുക? എന്റെ വിശ്വ പടവാളുള്ള ഒരു ഡൂക്ലി പത്രത്തിന് അങ്ങനെ ഒരു പരസ്യം തരൂല. അത് ഞാൻ നോക്കിക്കോളാം കേട്ടാ, അങ്ങേരെ കണ്ട് ഒരു പരസ്യം ഒപ്പിക്കാതെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമേ വിളിക്കും. ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ഞാനും കണ്ടിട്ടുണ്ടല്ലോ. എവിടെ വെച്ച്? കൊറച്ചു മുമ്പ് അലക്സ് എന്ന ആളെ അന്വേഷിച്ച് റൂമിലേക്ക് പോയപ്പോ. അന്ന് അരിൽ ദാക്ഷൻ സാറിന്റെ വീട്ടിൽ വന്ന ഡിറ്റക്റ്റീവ് സാർ. സാർ 1 hour, 1 minute ഇൻവെസ്റ്റിഗേഷൻ അറിഞ്ഞതാണല്ലേ, അറിയോ? ഇൻവെസ്റ്റിഗേഷൻ? എന്ത് ഇൻവെസ്റ്റിഗേഷൻ? ഈ നാട്ടിലെ ഒരു പ്രമുഖ പത്രപ്രവർത്തകൻ എന്ന നിലയിൽ എന്നിൽ നിന്നും ആർക്കും ഒന്നും ഒളിച്ചു വെക്കാൻ സാധ്യമല്ല. സാർ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ആണെന്നും കസ്റ്റംസ് ഓഫീസർ അരവിന്ദാക്ഷൻ സാറിന് ചില രഹസ്യ വിവരങ്ങൾ കൈമാറുന്നുണ്ടെന്നും കേസ് പിടിക്കാൻ സഹായിക്കുന്നുണ്ടെന്നും അരവിന്ദാക്ഷൻ സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വെറും നിസ്സാര കാര്യങ്ങളല്ലേ. സാറിനെ കുറിച്ചുള്ള ഒരു ഇന്റർവ്യൂ ഞാൻ എന്റെ പത്രത്തിൽ പ്രസിദ്ധീകരിക്കാം. ഓൺ ദ വേ ഞാൻ എന്നെ പരിചയപ്പെടുത്താൻ മറന്നു. ഞാൻ വിഷ്ണുനാഥൻ, വയലാർ വിഷ്ണുനാഥൻ, ഗർജിക്കുന്ന പടവാൾ പത്രത്തിന്റെ ഓൾ ഇൻ ഓൾ. തൽക്കാലം ഇന്റർവ്യൂ ഒന്നും വേണ്ട. അതെന്താ? അതെന്താ? ഈ പ്രൈവറ്റ് ഡിറ്റക്റ്റീവിന്റെ ജോലി എന്ന് പറയുന്നത് വളരെ രഹസ്യമായ അന്വേഷണം നടത്തുന്ന, അത് പരസ്യമാക്കാൻ പാടില്ല, അതെന്റെ പ്രൊഫഷനെ ബാധിക്കും. അത് എന്നെ പോലെ വിവരമുള്ളവർക്കല്ലേ മനസ്സിലാവൂ. ഞാൻ വിക്രമൻ, ഹോട്ടൽ സീ വേവ്സിന്റെ ഓണർ. ഹലോ, ഓണർ നിർത്തിയിരിക്കുന്ന റിസപ്ഷനിസ്റ്റ്. അയ്യേ, അത് പോട്ടെ. പിന്നെ അരവിന്ദാക്ഷൻ സാറ് സാറിനെ പ്രത്യേകിച്ച് അന്വേഷിച്ചിരിക്കാം. ഓ, ഒരു റിവാർഡിന്റെ കാര്യത്തിനായിരിക്കും. പുള്ളിയുടെ കെയർ ഓഫിൽ സർക്കാരിൽ നിന്ന് എനിക്കൊരു 20 lakh rupees കിട്ടാനുണ്ട്. 20 lakh? അതെ. 20 lakhs എന്ന് പറയുമ്പോ എത്ര കോടി രൂപയാ? ആരാ പോയ പാർട്ടി? എക്സ്പോർട്ടർ കറിയാച്ചൻ, കൈ ചൂണ്ടി കറിയാച്ചൻ, റൂം നമ്പർ 303. പടവാളുള്ള പത്രത്തിനൊന്നും ഇന്റർവ്യൂ വരൂല, കാണുന്ന പോലെ ഒന്നും അല്ല. ഡീസന്റ് പാർട്ടി സാർ. പോടെ. അയാളുടെ കൂടെ പോയതാരാണ്? അയാളുടെ ഭാര്യ. ഭാര്യയോ? അയാളുടെ ഭാര്യ വെച്ചിട്ട് 10 വർഷമായി. വേറെയാണല്ലോ. വാട്ട് എ സെൻസേഷൻ ന്യൂസ്! ഹോട്ടൽ സീ വേവ്സിൽ വ്യവസായ പ്രമുഖനായ കൈചൂണ്ടിക്കറിയാച്ചന്റെ രതിലീലകൾ. നാളെ എന്റെ പത്രം 500 copies എക്സ്ട്രാ ചിലവാകും. ജോലി തെറിക്കും. ജോലി തെറിക്കട്ടെ. സത്യസന്ധനായ ഒരു പത്രപ്രവർത്തകന്റെ ധീര കടമ ഞാൻ നിർവഹിക്കും. ഞാൻ റിപ്പോർട്ട് ചെയ്യണം. ഒരു യഥാർത്ഥ പത്രപ്രവർത്തകന്റെ ആത്മാർത്ഥമായ കടമയാണ് പത്രപ്രവർത്തനത്തിനുള്ള സത്യസന്ധത. ചേട്ടന്റെ മുഖം കണ്ടാൽ അറിയാം, മുഖം നോക്കാതെ എന്തും തുറന്നെഴുതുന്ന കരുത്തനായ ആദർശധീരനായ ഒരു പത്രാധിപരാണെന്ന്. വിവരങ്ങളവര് പറയുന്നു കേട്ട് പഠിക്കണേ. ചേട്ടമ്മ കാര്യമുണ്ട്, എല്ലാം വിശദമായിട്ട് പറയാം. എന്റെ ജോലി മുതലയോട് പറഞ്ഞ് പരസ്യം ഞാൻ ശരിയാക്കി. ആദ്യം ഈ പരസ്യം ശരിയാവട്ടെ, എന്നിട്ട് മതി മറ്റേ പരസ്യം കണ്ടോ. ചായയോ? ഞാൻ ചായ ഓർഡർ ചെയ്തില്ലായിരുന്നല്ലോ. എന്നാലും ഒരു ചായ കുടിക്കണം സാർ. എന്നാലും ചായയോ? ആരുടെ ഇവിടുത്തെ എന്നാലും ചായ? ആ, അത് കൊള്ളാം. ഒരു മനുഷ്യനെ ഡിസ്റ്റർബ് ചെയ്യാ. ഒരു അത്യാവശ്യ കാര്യം പറഞ്ഞോണ്ടിരിക്കുമ്പോഴാ ഇമാരൊരു ചായ. നീ എന്താ ഇവിടെ? കാര്യമുണ്ട് പറയാം. എന്ത് കാര്യം? എന്താ കാര്യം? ഒരു സിംഗടി രണ്ടുപേരും ചേർന്നുള്ള ഫോട്ടോ എടുക്കുന്നുണ്ട്. ഒരു ഡബിൾ അടി. എന്റെ നെഞ്ചത്തിന് കാര്യം എന്തോ? എന്ത് ഫോട്ടോഗ്രാഫോ? എന്തോ? എടാ നീ എന്ത് തെമ്മാടിത്തറ? ഉണ്ടാക്കരുത്. പോലീസ് വന്നാലുള്ള സ്ഥിതി അറിയാമല്ലോ. പോലീസോ?
പോലീസ് അല്ല, തായെന്ന് ബഹളം കേട്ടാ ഞാൻ ഓടി വരുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ ഈ റൂമൊന്ന് ഒഴിഞ്ഞു തരണം, എന്റെ ജോലി പോകുന്ന കേസാ. എടാ നിന്റെ ഉദ്ദേശം എന്താണെന്ന് പറയാം. ഇദ്ദേഹം പടവാൾ പത്രത്തിൽ, നാളത്തെ പടവാൾ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ നിങ്ങൾ രണ്ടുപേരും ഒരു ഫാമിലി ഫോട്ടോയും കൂടെ ഒരു ന്യൂസ് ഉണ്ടാവും. ചതിക്കരുത് ചതിക്കരുത്, ഞാൻ എന്തുവേണം ചെയ്യാം സാറേ, എന്റെ മാനം പോകും. ഞാൻ കാല് പിടിക്കാം. ഒന്നുമില്ലെങ്കിലും താരാസക്രയുടെ ഫാദർ അല്ലേ, വഴിയുണ്ടാക്കാം. അത് ശരിയാവത്തില്ലെന്ന്. എന്തിനാ ഇന്ത്യ അക്ലേഷമുള്ള പേപ്പറാണ്. കേട്ടോ എന്ത് ചെയ്യും, ബാക്കി കാര്യം ഞാൻ പറയാം. ഇതിന്റെ സന്തോഷ സൂചകമായിട്ട് ഞാനൊരു ഗംഭീര പാർട്ടി തരും. അതെല്ലാം കൊള്ളാം, പക്ഷെ ഈ ഹോട്ടൽ വെച്ച് വേണ്ട, വേറെ ഏതെങ്കിലും നല്ല ഹോട്ടൽ വെച്ച്. ഓക്കെ. ആരുടെയും മുഖം നോക്കാതെ എല്ലാം തുറന്നെഴുതുന്ന ഒരു പത്രപ്രവർത്തകനാണ് ഞാൻ. എന്റെ 14 വർഷത്തെ പത്രപ്രവർത്തനത്തിനിടയിൽ സാധ്യമായി ഞാൻ എന്റെ പത്രത്തിന്റെ ചാരിത്രം നശിപ്പിച്ചു. എനിക്കിത് മറക്കണം. എല്ലാം മറക്കാൻ വേണ്ടിയല്ലേ നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത്. അമ്മാവൻ തെറ്റിദ്ധരിക്കരുത്, ഞാനൊരു സ്ഥിരം മദ്യപാനി ഒന്നുമല്ല. കല്യാണത്തിന് ശേഷം ഇത് തുടണമെങ്കിൽ അമ്മാവൻ പറയണം. പിന്നൊരു കാര്യം, അമ്മാവൻ ഇതൊന്നും പോയി താര എടുത്ത് പറയരുത്. പറയോ പറയൂ. അപ്പോ നമുക്ക് എപ്പ കല്യാണം നടത്താം? നമുക്കോ? അതല്ല, ഞാനും താരയും തമ്മിലുള്ള കല്യാണം എപ്പ നടത്താമെന്ന്. ആ ഇതെനിക്കൊന്ന് ആലോചിക്കണം. അവിടെ ആലോചിച്ചോണ്ടിരുന്നോ? ആ ഡിംഗിലാസി ഫോട്ടോ ഉണ്ടല്ലോ, വാരാപ്പുഴ കത്രീനിന്റെ വടിയിൽ കൈകൊണ്ടി കറിയാച്ചൻ തലവെച്ച് കിടക്കുന്ന ഫോട്ടോ, നാളത്തെ പടവാളിന്റെ ഫ്രണ്ട് പേജിൽ. തന്റെ കൂടെ റൂമുണ്ടായിരുന്ന വരാപ്പുഴ കത്രീനാണെങ്കിലും താൻ ഒതുക്കി തരുമായിരിക്കും. ഹലോ താര, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഷേക്കാൻ. നമസ്കാരം. ഓഹോ, ഇവിടം വരെ എത്തിയല്ലേ? എത്തേണ്ട അടുത്ത് എപ്പോഴായാലും എത്തിയല്ലേ പറ്റൂ. അകത്ത് ഡാഡിയുണ്ട്. നോ പ്രോബ്ലം. ഒരു പുരുഷൻ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നത് അത്ര വലിയ തെറ്റൊന്നും അല്ലെന്നാണ് എന്റെ അഭിപ്രായം. താര എന്ത് പറയുന്നു? ഞാൻ ഡാഡിയെ വിളിക്കാം. അയ്യേ, ഡാഡിയെ അല്ല, ഞാൻ താരയാണ് സ്നേഹിക്കുന്നത്. ഡാഡിയുടെ അഭിപ്രായം കൂടി അറിയണമല്ലോ. ഓ യെസ്, വിളിക്ക്. അദ്ദേഹത്തിന് എന്നെ പറ്റി നല്ല അഭിപ്രായമാകാനേ വഴിയുള്ളൂ. അല്ലേ വേണ്ട, ഞാൻ തന്നെ വിളിക്കാം. ഒന്ന് മാറി നിന്ന്. അമ്മാവാ, അമ്മാവാ, ഉറക്കൊന്നും അല്ലല്ലോ. അമ്മാവാ. മോളെ താരാ, അതാരാ? അയ്യോ പാരാ, ആരാ? മനസ്സിലായില്ലല്ലോ. എന്നെ മനസ്സിലായില്ലേ? ഫാമിലി പറഞ്ഞില്ലേ? അല്ല അമ്മാവാ, നമുക്കൊരു തീരുമാനത്തിൽ എത്തണ്ടേ. എന്ത് തീരുമാനം? അത് ശരി. കേട്ടോ താരേ, ഇന്നലെ ഹോട്ടൽ TVF വെച്ച് ചിരിച്ച് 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 ഈ അമ്മാവന്റെ ഓരോ വേലകളെ. ഫാമിലി ഫോട്ടോ അമ്മാവാ പറയണ്ട. സാരമില്ല അമ്മാവാ, എന്നാലും ലോകം മുഴുവൻ അറിയാവുള്ളൂ അല്ലേ. പറയണ്ട. എന്താ കാര്യം? അതായത്, ഞാൻ പറയും. പറയാൻ ഞാൻ സമ്മതിക്കില്ല. ഇത്തരം നിസാര കാര്യങ്ങൾ പോലും അമ്മാവൻ മകളിൽ നിന്ന് ഒളിച്ചു വെക്കുന്നത് ശരിയല്ല. നിസാര കാര്യമോ? അതെ. എന്നെ മനസ്സിലായില്ലേ? ഫാമിലി ഞാൻ പറഞ്ഞില്ലേ. അല്ല അമ്മാവാ, നമുക്കൊരു തീരുമാനത്തിൽ എത്തണ്ടേ. എന്ത് തീരുമാനം? അത് ശരി. കേട്ടോ താരേ, ഇന്നലെ ഹോട്ടൽ TVF വെച്ച് ചിരിച്ച് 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 ഈ അമ്മാവന്റെ ഓരോ വേലകളെ. ഫാമിലി ഫോട്ടോ അമ്മാവാ. സാരമില്ല അമ്മാവാ, എന്നാലും ലോകം മുഴുവൻ അറിയാവുള്ളൂ അല്ലേ. പറയണ്ട. എന്താ കാര്യം? അതായത്, ഞാൻ പറയും. പറയാൻ ഞാൻ സമ്മതിക്കില്ല. ഇത്തരം നിസാര കാര്യങ്ങൾ പോലും അമ്മാവൻ മകളിൽ നിന്ന് ഒളിച്ചു വെക്കുന്നത് ശരിയല്ല. നിസാര കാര്യമോ? അതെ അതെ. ഹോട്ടൽ TVS വെച്ച് അമ്മാവൻ ഇന്നലെ ഒരു അക്കടി പറ്റി. ഞാൻ അമ്മാവനെ അതിൽ നിന്ന് സേവ് ചെയ്തു, ശരിയല്ലേ? അതെ. ഇതൊക്കെ ആർക്കും പറ്റാമെന്ന് അബദ്ധമല്ലേ? അതിന് അമ്മാവൻ ഇങ്ങനെ ചമ്മിയാലോ? ഡാഡിക്ക് അങ്ങനെ അബദ്ധങ്ങളൊന്നും സാധാരണ പറ്റാറില്ല, അതുകൊണ്ടാ. ആണോ? അഡ്ജസ്റ്റ്മെന്റ് വേണം. ഫാമിലി ഇന്നലെ അമ്മാവൻ പറഞ്ഞത് അങ്ങ് മറന്നുപോയോ? എന്നെ പോലെ സുന്ദരനും തൽസ്വഭാവിയും മാത്രമായിട്ടുള്ള ഒരു മരുമകനെയാണ് അമ്മാവന്റെ ഭാവനയിലുള്ളതെന്ന്. അല്ല, അതത്ര പെട്ടെന്ന് അമ്മാവനോട് പറയരുത്. ഇത്തരം കാര്യങ്ങൾ പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കാൻ ആർക്കും പറ്റില്ല. ലൈഫ് മുഴുവൻ നമ്മൾ ഒരുമിച്ച് ജീവിക്കേണ്ടതല്ലേ? അതുകൊണ്ട് ആലോചിച്ചൊരു തീരുമാനം എടുക്കാനേ പറ്റത്തുള്ളെന്ന് ഞാൻ പറഞ്ഞു. രാത്രി മുഴുവൻ ആലോചിച്ചു. ശരി, അമ്മാവന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അത് നടക്കട്ടെ. അല്ല, അത് ഇവളുടെ ഇഷ്ടം കൂടി നോക്കണ്ടേ? അയ്യോ, അമ്മാവൻ ഇഷ്ടമാണോ? എനിക്കോ? എനിക്ക് ഇഷ്ടമാണ്. ഇഷ്ടമാണല്ലോ. അമ്മാവൻ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് താരെന്ത് പറയുന്നു?
മടിക്കാൻ പറഞ്ഞോളൂ. ഡാഡിക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്കിഷ്ടം. അതിനിടയ്ക്ക് ആ പടവാളുകാരി വന്നിരുന്നു. പടവാളോ? പത്രം. അവർക്ക് ഈ ഫോട്ടോ വേണമെന്ന് ഫ്രണ്ട് പേജിൽ ഇടാൻ 25,000 രൂപ വരെ ഓഫർ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു പറ്റത്തില്ലെന്ന്. ചതിക്കരുത്. ചില കാര്യങ്ങൾ തീരുമാനമാകാനുണ്ട്, അത് നടന്നില്ലെങ്കിൽ തരാമെന്ന് പറഞ്ഞു. നടക്കും ഉറപ്പ്? ഉറപ്പ്. ടൈമായില്ല. ഞാൻ നിങ്ങളുടെ കാല് വിളിക്കാം. ആ പട്ടരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് തന്നേ പറ്റൂ. അയാൾ എവിടെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു. ഇതൊക്കെ സാറ് വെറുതെ പറയുന്നതാണെന്ന് നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. 3 ദിവസത്തിനുള്ളിൽ പട്ടരെ കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് കൊടുത്തില്ലെങ്കിൽ ഞാൻ സസ്പെൻഷനിലാവും. സാറ് സമാധാനായിട്ടിരിക്കൂ, എല്ലാറ്റിനും ഞാനൊരു വഴി ഉണ്ടാക്കാം. ഞാൻ സംസാരിക്കാം. സാർ അങ്ങോട്ട് പോയി സംസാരിച്ചാൽ ആകെ കുളമാകും. ഞാൻ തന്നെ ഒരു മയത്ത് സംസാരിച്ച് ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്തോളാം. ഓക്കെ മോനെ, മോനെ നീ എന്നോട് മാത്രം സത്യം പറ. ആ പട്ടണം എവിടെയുള്ളത് എന്നിട്ട് ഞാൻ ബാക്കി എല്ലാരോടും പറഞ്ഞോളാം. ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിന് അവരുടെ സീക്രട്സ് അങ്ങനെ റിവീൽ ചെയ്യാൻ പാടില്ല. ഞങ്ങളുടെ പ്രൊഫഷന്റെ പോളിസി അതാണ്. ആ പട്ടര് സ്വർണം കൊണ്ടുവരുന്നുണ്ടെന്ന് റോണിക്ക് വിവരം കിട്ടിയല്ലോ. ആ വിവരമാണല്ലോ ഞാൻ അദ്ദേഹത്തെ ധരിപ്പിച്ചത്. പട്ടരുടെ പാസ്പോർട്ട് ഉണ്ടായിരുന്ന കള്ള അഡ്രസ് ആയിരുന്നു. അയാൾ എവിടെയാണെന്നുള്ള വിവരം ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് റോണിയെ കൊണ്ട് മാത്രമേ കണ്ടുപിടിക്കാൻ കഴിയൂ. പട്ടരെ കാണിച്ചു കൊടുത്തോടി എന്റെ ജോലി കഴിഞ്ഞു. കസ്റ്റംസ് കസ്റ്റഡിയിൽ നിന്നാലും ചാടിപ്പോയത് എന്റെ കുഴപ്പമുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പട്ടരുടെ വീട് എവിടെയാണ്, അയാൾ ആരെ ഏജന്റ് ആണ് എന്നൊക്കെ ഒരു ഡീറ്റെയിൽ കിട്ടിയ ആ പാവം മാനസികമായിട്ട് തളർന്നിരിക്കുന്നു. മോനെ അയാൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ. ഞാൻ ഒരു പുതിയ കേസ് അന്വേഷണത്തിലാണ്, അതിനിടയിൽ ഇതുകൂടെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പിന്നെ താനല്ലാതെ വേറെ ആര് കണ്ടുപിടിച്ചിട്ടാണ്? കുളമാക്കരുത്, ഞങ്ങൾ മാന്യമായി സംസാരിച്ചുകൊണ്ടിരിക്കുക. അയാളുടെ ജോലി തെറിക്കുന്ന പ്രശ്നമാണ്, എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്തേ പറ്റൂ. അല്ലാതെ സാറിന് ഞങ്ങൾ വിടില്ല. പറയാം, പട്ടരിപ്പ് ആരുടെ കസ്റ്റഡിയിലുണ്ടെന്ന് മാത്രം പറയാം. ആ കാണുന്ന 6-6 അടി പൊക്കമുള്ള ആ താടിക്കാരനില്ലേ, അയാളെ കസ്റ്റഡിയിലുണ്ട്. ആദ്യം ചോദിക്കുമ്പം ഏത് പട്ടര്, എന്ത് പട്ടര് എന്നൊക്കെ പറയും. കാര്യമാക്കരുത്, മുറുക പിടിച്ചാൽ മണി പോലെ രഹസ്യങ്ങൾ പുറത്തു വരും. മണി മണി പോലെ ഞങ്ങൾ പറയിപ്പിക്കും. ആ താടിക്കാരൻ ആരാണാവോ, എന്തൊക്കെ സംഭവിക്കും. ഇവിടെ നിന്നാൽ ശരിയാവില്ല. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്ന് പറഞ്ഞതുപോലെ. നീ ആരെ കാണിച്ചു കൊടുത്തേ? അവിടെ നിന്ന് ഏതോ ഒരുത്തനെ. ഒരു വില്ലന്റെ ലുക്കുണ്ട്, ഒരു അധോലോക എഫക്ട്. എന്നിട്ട് അവർ വിശ്വസിച്ചു? അവനെ കണ്ടാൽ ആരും വിശ്വസിക്കും. അവര് മുന്നോരോട് അവന്റെ പുറകെ പോയി. ഉഴപ്പാവോളിയാ, അതിനു മുമ്പ് തടിയും കൊണ്ട് ഞാനിഞ്ഞു പോന്നില്ലേ. അവസാനം സത്യാവസ്ഥ അറിയുമ്പോ നമുക്ക് കിട്ടാനുള്ള 20 ലക്ഷം രൂപ പോവൂ. അതപ്പോഴല്ലേ, ആ ടൈമിന് അതനുസരിച്ചുള്ള നമ്പറുകൾ ഞാനിടും. ആ തടിയന്റെ കാറ് കിടക്കുന്നുണ്ടോ? ഈ ലോകത്ത് നിനക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. എന്ത്? ഇറങ്ങ്, ഞാൻ പറഞ്ഞു. ആ സാറ് ഇവിടെ നിന്നോളൂ, ഇത് ഞാൻ ഹാൻഡിൽ ചെയ്യും. ഞാനും അരവിന്ദാക്ഷം സാറും ഇവിടെ നിന്ന് വാച്ച് ചെയ്തോ. നീ അകത്ത് പോയി നോക്കിട്ട്. ഞാനോ? എവിടെയും നമുക്ക് കയറാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ നുഴഞ്ഞു കയറാൻ നീയാണ് മിടുക്കൻ. അരവിന്ദാക്ഷൻ സാറിന് പട്ടരയെ കുറിച്ചുള്ള വിവരം അറിയാം, തനിക്ക് സെൻസേഷൻ ന്യൂസ്. ഒരു ഹോട്ടലിൽ റിസപ്ഷനിസ്റ്റായ എനിക്കിത് എന്ത് കാര്യം? കള്ളക്കടത്തുകാരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടിയാൽ കേരള ജനത നാളെ ഉണരുന്നത് പടവാളിന്റെ സെൻസേഷൻ ന്യൂസ് കേട്ടാൽ. ഹോട്ടൽ റിസപ്ഷനിസ്റ്റ് വിക്രമന്റെ വീരശൂര പരാക്രമങ്ങൾ. കസ്റ്റംസ് ഓഫീസർ അരവിന്ദാക്ഷൻ കള്ളക്കടത്ത് കേന്ദ്രം പിടിച്ചു, അതും നിന്റെ സഹായത്തോടെ. നിന്റെ കളർ ഫോട്ടോ ഫ്രണ്ട് പേജിൽ പടവാളിന്റെ. ധൈര്യമായിട്ട് പോകും, ധൈര്യം പുരുഷ ലക്ഷണം. അവൻ അകത്ത് കടന്നിരിക്കുന്നു. ഞാൻ കണ്ടു. അറിയില്ലേ. ഓക്കെ. Let's go.
അവിടെ കാര്യമായിട്ട് എന്തോ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് വീട്ടിൽ പോയിട്ട് ഡിസ്കഷൻ നടത്താം. ഒരു 50 rupees ഉണ്ട് കൺവീനിയൻസ് ആയിട്ട്. എന്റെ പേര് വിക്രമൻ. ഹോട്ടൽ സീ വേവ്സിൽ റിസപ്ഷനിസ്റ്റ്. കസ്റ്റംസ് ഓഫീസർ അരവിന്ദാക്ഷനോട് പ്രൈവറ്റ് ഡിറ്റക്ടീവ് പറഞ്ഞു നിങ്ങൾ കള്ളക്കടത്തുകാരാണെന്ന്. ഏത് പ്രൈവറ്റ് ഡിറ്റക്ടീവ്? പറയടാ റോണി. എന്നിട്ട് അതിനെ കുറിച്ച് അന്വേഷിക്കാൻ വന്നതാ. പ്രൈവറ്റ് ഡിറ്റക്ടീവ് കച്ചിപ്പ. മാനം മര്യാദയ്ക്ക് ജീവിക്കുന്നവരെ കുറിച്ച് അനാവശ്യം പറഞ്ഞാൽ ഇതായിരിക്കും. നീ ജീവനോട് വന്നു. കൂൾ ഡൗൺ കൂൾ ഡൗൺ. എന്റെ ശവം തന്ത്രപൂർവ്വം ഇവിടെ ഇന്ന് എത്തിക്കുമെന്ന് ഞാൻ സാർ ആലോചിച്ചോണ്ടിരിക്കുന്നു. കൂൾ ഡൗൺ കൂൾ ഡൗൺ. അവര് നിന്നെ ശരിക്കും തല്ലിയോ വിക്രമ? ഉണ്ടാവും സാർ, ഉണ്ടാവും. പിന്നെ മാനമര്യാദ കഴിഞ്ഞവരെ കള്ളക്കടത്താരാന്ന് പറഞ്ഞ ആരെങ്കിലും വെറുതെ വിടുവോ? അവര് കള്ളക്കടത്താര് തന്നെയാ. അവര് കള്ളക്കടത്തുകാരായിരുന്നെങ്കിൽ പണ്ട് എന്നെ തല്ലിക്കൊന്ന് കടലിലെറിഞ്ഞേനെ. അവര് ഡീസന്റ് വർത്തിച്ച എന്നിട്ടും തല്ലിയോ? അത് തന്നെ ഡീസന്റ് എന്ന് പറഞ്ഞത്. എന്റെ വാച്ചൊന്നും അവര് ഊരിയെടുത്തില്ലല്ലോ. നമ്മളെ ഇവിടെ വന്ന് ആക്രമിക്കാൻ വന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന രണ്ടു മൂന്ന് പേർ അവിടെയും ഉണ്ടായിരുന്നു. ഇനി അങ്ങനെ സംശയം ബാക്കിയുണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ പോയിട്ട് അവിടെ അന്വേഷിച്ചാ മതി. എനിക്ക് ഹോട്ടലിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും ഒതുങ്ങി കഴിഞ്ഞോളാം. നല്ല ക്ഷീണം കാണും. കുറച്ച് കുഴമ്പ് വാങ്ങി തറയിൽ കൊടുക്കട്ടെ. ഒരു 50 rupees കൺവീൻസ് കുഴമ്പനാ. കസ്റ്റംസിലും നാറികളുണ്ടെന്ന് പറയുന്നത് വളരെ ശരിയാ. കഷ്ടം. ഇവന്മാരെന്തിനാ റോഡ് ബ്ലോക്ക് ചെയ്യുന്നു? വശപ്പശകായോ എന്നൊരു സംശയം. സംശയിക്കണ്ട, വശപ്പശക തന്നെ. നീ റിവേഴ്സ് എട്. നിനക്ക് ആന കുട്ടിയായിട്ട് എന്തോ പ്രശ്നം? ഞാനുമായിട്ട് എന്തോ പ്രശ്നം? പിന്നെ ഞാൻ നമ്മളെ അടിച്ചത് എനിക്കെങ്ങനെ അറിയാം? ഏ, ചിലപ്പോ ആള് മാറി അടിച്ചതായിരിക്കും. എന്റെ ബലമായ സംശയം, ഇവന്മാരാള് മാറി അടിച്ചത് തന്നെ. ഡിറ്റക്ടീവ് മാത്രമല്ല, അവരുടെ അസിസ്റ്റന്റും ഉണ്ടായിരുന്നു. അല്ല, അവരുടെ അസിസ്റ്റന്റും ഉണ്ടായിരുന്നു. നിങ്ങൾ 4 പേർ, അവർ 2 പേർ. എന്ത് പറ്റിയടാ? കമോൺ ടെൽ മീ. അവര് 18 അടവുകളും പയറ്റ് തെളിഞ്ഞവരാന്നാ തോന്നുന്നത്. നാടൻ അടവുകൾക്ക് പുറമെ കറാറ്റെ, കുങ്ഫു, ജൂഡോ എന്ന് വേണ്ട വേറെ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അറിയാവുന്നവരാ അവര്. നിന്റെ കയ്യിൽ ഒതുങ്ങിയില്ലല്ലേ. സാരമില്ല, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം.
നിന്റെ ഫ്രണ്ടിന്റെ വീട് തന്നെയല്ലേ? എന്താന്ന് വെച്ചാ വേഗം വേണം, കോളേജിൽ പോയാൽ നോട്ട് എഴുതത്തില്ല. നിന്നെയൊക്കെ കോളേജിൽ അയച്ച എന്നെ പറഞ്ഞാ മതി. ഹലോ, എനിക്ക് പോയിട്ട് അല്പ ധൃതിയുണ്ട്. കൂടുതൽ പോസാണിക്കാതെ വരണം വരണം. സ്വാതി, നിന്റെ കെമിസ്ട്രി നോട്ടും തരണേ. ഇരിക്കൂ, ഞാൻ അച്ഛനെ വിളിക്കാം. ശരി, പടി. കുട്ടിക്കാലം മുതലേ അനന്ത് മിടുക്കനായിരുന്നു. നിത്യവൃത്തിക്ക് വകയില്ലാതിരുന്നിട്ടും അവനെ ഞാൻ പഠിപ്പിച്ചു. സത്യസന്ധനും ധീരനുമായ ഒരു കസ്റ്റംസ് ഓഫീസർ എന്നവൻ പേരെടുത്തപ്പോൾ ഞാൻ സന്തോഷിച്ചു. കള്ളക്കടത്തുകാർക്ക് അവനൊരു പേടി സ്വപ്നമായി മാറി. അവനെ ഒതുക്കാൻ വേണ്ടി അവർ എന്റെ മകളുടെ ഭർത്താവിനെ വെടിവെച്ചു. വിധവയായ പെങ്ങളെ കണ്ടപ്പോൾ അവൻ തളർന്നില്ല. കള്ളക്കടത്തുകാരോടുള്ള വാശിയും വൈരാഗ്യവും വർദ്ധിച്ചതേ ഉള്ളൂ. ഒരു ദിവസം ഓഫീസിലേക്ക് പോയി അവൻ മടങ്ങി വന്നില്ല. പല അന്വേഷണങ്ങളും നടത്തിയെങ്കിലും എങ്ങോട്ട് പോയെന്നോ എന്ത് സംഭവിച്ചെന്നോ ആർക്കും ഒരറിവുമില്ല. ജീവിക്കാൻ മാർഗമില്ലാതെ നട്ടം തിരിയുന്ന അവസ്ഥയിലാണ് ബ്രിട്ടോയെ ഞാൻ പരിചയപ്പെട്ടത്. കള്ളക്കടത്തുകാരുടെ തടവിലകപ്പെട്ട അവനെക്കുറിച്ചുള്ള വിവരങ്ങൾ തരാമെന്ന് അയാൾ വാഗ്ദാനം ചെയ്തപ്പോൾ എന്റെ കുടുംബത്തിലെ പട്ടിണിയും കഷ്ടപ്പാടുമോർത്ത് അയാൾക്ക് വേണ്ടി കള്ളക്കടത്ത് നടത്താനും ഞാൻ തയ്യാറായി. പലപ്പോഴും എല്ലാവർക്കും വിഷം കലർത്തി കൊടുത്ത് ഒപ്പം ഞാനും ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് വരെ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ കരുതും, അവൻ മടങ്ങി വരുമ്പോൾ ഞങ്ങളെ കാണാതെ വിഷമിക്കില്ലേ, ഞങ്ങളുടെ അനന്ത് വരും എന്നെങ്കിലും. അവൻ വരില്ലേ മോനെ? വരും, തീർച്ചയായും വരും. ആ പട്ടരുടെ കുടുംബത്തിന്റെ വേദനയും സങ്കടമൊക്കെ കണ്ടപ്പോ എനിക്ക് വല്ലാതെ ഫീൽ ചെയ്തു. അറിയാതെയാണെങ്കിലും ഞാൻ ഒറ്റുകൊടുത്തോണ്ട് അയാളെ പിടിച്ചത്. അത് വേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പൊ തോന്നുന്നു. ഒന്നും മനഃപൂർവ്വമായിരുന്നില്ലല്ലോ. എന്നാലും എന്റെ മനസ്സിനൊരു കളയളിയ. കഴിഞ്ഞത് കഴിഞ്ഞു. നിനക്ക് അത്രയ്ക്ക് വിഷമമാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. അയാളെ അയാളുടെ കുടുംബത്തെയും സഹായിക്കാം, നമുക്കാവുന്ന വിധത്തിൽ. അത് പോട്ടെ, ഇന്ന് വൈകിട്ട് അലക്സിന്റെ സാധനം അരുമല ചെക്ക് പോസ്റ്റ് കടത്തി കൊടുക്കാൻ നീ എഴുതാ. ഓപ്പറേഷൻ വല്ലതും പ്ലാൻ ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. എങ്ങനെ? പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് എന്തു പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു വിധി കസ്റ്റംസ് ഓഫീസർ നമ്മുടെ കസ്റ്റഡിയിലില്ലേ? അദ്ദേഹത്തിന്റെ സേവനം ഇക്കാര്യത്തിൽ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നു. ഡിറ്റക്റ്റീവ് ആ പട്ടരുടെ വീട് വരെ എത്തിക്കഴിഞ്ഞു. ഏത് നിമിഷവും ഇവിടെ ഒരു റെയ്ഡ് പ്രതീക്ഷിക്കാം. ഇനി ഇവിടെ നമ്മൾ തങ്ങുന്നത് അപകടമാണ്. സാധനങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ഇവിടെ മാറ്റണം. കറക്റ്റ്. നമുക്കെല്ലാം അപ്പാജിയുടെ ഇവിടെയുള്ള ബംഗ്ലാവിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അതിന് വഴിയിലുള്ള ചെക്ക് പോസ്റ്റ് കടന്നു പോകണ്ടേ? വേണം, അതിന് വേണ്ട അറേഞ്ച്മെന്റ് താൻ ചെയ്യണം. അയ്യോ, ഞാനോ? പിന്നെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? എയർപോർട്ട് ഡ്യൂട്ടിയിലുള്ള ഞാൻ എങ്ങനെയാ ചെക്ക് പോസ്റ്റ് പോയി നിൽക്കുന്നത്? കോടിക്കണക്കിന് രൂപയുടെ സാധനം കൊണ്ട് തുലച്ചത് താനല്ലടോ. അതുകൊണ്ട് ഈ ഡ്യൂട്ടി താൻ തന്നെ ചെയ്യണം. യു ഹാവ് ടു ഡു ഇറ്റ്. ഇറ്റ്സ് എ മസ്റ്റ്. സാറേ, അപ്പൊ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ആകെ അടച്ചു മൂടിയ ഒരു വണ്ടിയിലായിരിക്കും അവർ വരിക. വണ്ടിയുടെ നമ്പർ? കള്ളക്കടത്തുകാരല്ലേ, അവർ ഏത് നമ്പറിലും വരാം. അതെ അതെ, കള്ളന്മാരല്ലേ. ഓക്കെ, അപ്പൊ പറഞ്ഞതുപോലെ. ഓക്കെ, ഓൾ ദ ബെസ്റ്റ്. ആ, പൊക്കെ പൊക്കെ. വിട്ടോ വിട്ടോ വിട്ടോ. ഗുഡ് ലക്ക്. മിക്കവാറും നാളത്തെ പടവാള ഒരു തലക്ക് കലക്കും. അടച്ചു മൂടിയ വണ്ടി എന്നൊക്കെ പറഞ്ഞ അടച്ചു മൂടിയ വണ്ടി അപ്പൊ പിടിക്കില്ലേ? പിടിക്കും. അതിനകത്തൊന്നും ഇല്ലെങ്കിൽ ചേടാ, മണ്ടൻ അരവിന്ദാക്ഷനെ പറ്റിക്കാനാണോ പ്രയാസം? നമ്മൾ ഉടനെ ഉൾട്ടടിക്കുന്നു. അമ്മമാര് പെട്ടെന്ന് പ്ലാൻ മാറ്റി, പെട്ടെന്ന് റൂട്ട് മാറ്റി, ഇങ്ങനെ എന്തൊക്കെ. ഏതായാലും നമ്മുടെ സാധനം കസ്റ്റംസ് എസ്കോർട്ടോട് കൂടി സേഫ് ആയിട്ട് കടത്തിയല്ലോ. ഡോണ്ട് വറി, ബി ഹാപ്പി. എയർപോർട്ട് ഡ്യൂട്ടി നോക്കേണ്ടത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. എനിക്ക് പല പല കാര്യങ്ങൾ കാണും, അതും തന്നോട് പറയേണ്ട കാര്യമില്ല. എനിക്കും പല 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 കാര്യങ്ങൾ കാണും, അതും സാറിനോട് പറയേണ്ട കാര്യമില്ല. എന്റെ അധീനതയുള്ള ചെക്ക് പോസ്റ്റ് ആയത്? ഈ ചെക്ക് പോസ്റ്റ് സാറിന്റെ അമ്മായിമ്മയുടെ വകയല്ല. അനാവശ്യം പറയരുത്. അമ്മായിമ്മ എന്ന് പറഞ്ഞാൽ അനാവശ്യമാണ്. എനിക്ക് ചില ഇൻഫർമേഷൻസ് കിട്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ വരാനുള്ള സ്പെഷ്യൽ ഓർഡർ എനിക്കുണ്ടാ. ആ ഇൻഫർമേഷൻ ഇൻസൾട്ട് ചെയ്യരുത്. സത്യം പറയുന്നത് ഇൻസൾട്ട് ആണെങ്കിൽ ഇനിയും പല പല ഇൻസൾട്ടുകൾ താൻ കേൾക്കേണ്ടി വരും. തനിക്കെതിരെ ഞാൻ കംപ്ലൈന്റ് ചെയ്യും. സൂക്ഷിച്ച് കംപ്ലൈന്റ് ചെയ്യണം, അല്ലെങ്കിൽ നാറും. ഞാനല്ലടോ താൻ. എടോ തന്നെ ഞാൻ കാണിച്ചു തരാം. കാണിക്കാൻ നടക്കും. ഒരു വണ്ടി വരുന്നുണ്ടല്ലോ. ആ ഇതാണ് റോണി പറഞ്ഞ അടച്ചുമൂടിയ വണ്ടി. ഇത് തന്നെയാണോ വണ്ടി? ഇത് തന്നെയാണ് വണ്ടി. ആ വിട്ടേക്ക്. വിടാൻ മറക്കാൻ. എന്താ കാര്യം? എനിക്ക് വണ്ടി ഒന്ന് പരിശോധിക്കണം. ആ റേബേഴ്സ് കറക്റ്റ് ആണ്. ആയിക്കോട്ടെ, എന്നാലും വണ്ടി പരിശോധിക്കാൻ എന്താ തെറ്റ്? വണ്ടിയിലെന്താ? ക്യാഷ് നട്ട്സാ. ഫാക്ടറിന്ന് ഷിപ്മെന്റ് കൊണ്ടുപോ. താൻ വണ്ടി എടുത്തോണ്ട് വിടും. ഇയാളെ കാര്യം ഞാൻ നോക്കിക്കോളാം. കവർ ഓഫ് ദി വെഹിക്കിൾ. സാർ പോണം. ഇപ്പൊ എന്ത് പറയുന്നു സാർ? നാ ഇറങ്ങിപ്പോയോ? ഐ ആം ഗോയിങ് ടു അറസ്റ്റ് യു. ആർ അണ്ടർ അറസ്റ്റ്. ടേക്ക് ഹിം അവേ. അപ്പോ ബാക്കി തിന്നുകളും പാമ്പിൻ തോലി കാണുമല്ലോ. തീർച്ചയായിട്ടും കാണാം. കസ്റ്റംസ് ഓഫീസർ അരവിന്ദാക്ഷന്റെ കിരീടത്തിൽ ഒരു പൊന്തൂവൽ കൂടി. കോടിക്കണക്കിന് വിലമതിപ്പുള്ള പാമ്പിൻ തോൽ പിടിയിൽ. എന്റെ കഠിന പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇന്നിവിടെ ഈ ഇന്റർവ്യൂ ഞാൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. സാർ, ഇവർ പരവാളിന്റെ മഹിളാ വിഭാഗം പ്രവർത്തകരാണ്. ഇത് മിസ് സുമ. ഹലോ. ഇത് മിസ് കുസുമ. ഹലോ. ഹലോ. കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ധീരനായ ഉദ്യോഗസ്ഥനാണ് സാറ്. മുമ്പ് ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വർണം സാറ് പിടിച്ചു. ഇപ്പോ ഇന്ത്യക്ക് വെളിയിലേക്ക് കടത്താൻ ഉദ്ദേശിച്ചിരുന്ന കോടിക്കണക്കിന് വില വരുന്ന പാമ്പിൻ തോലും ബ്രൗൺ ഷുഗറും താങ്കൾ പിടിച്ചു. ഇതിനെ പറ്റി താങ്കളുടെ അഭിപ്രായം എന്താണ്? എനിക്ക് പബ്ലിസിറ്റിയിൽ വലിയ താല്പര്യമില്ല. എങ്കിലും നിങ്ങളൊക്കെ കൂടി നിർബന്ധിച്ചത് കൊണ്ട് ഫ്രണ്ട് പേജിൽ തന്നെ പടവാളിന് വേണ്ടി ഞാനൊരു ചോദ്യം ചോദിച്ചോളൂ. ഇത്തരം കേസുകൾ പിടിക്കാൻ സർക്കിളെ മറ്റാരെങ്കിലും ഹെൽപ്പ് ചെയ്യാറുണ്ടോ? അയ്യേ, ഇത്തരം നിസാര കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ആരെ ആശ്രയിക്കാറില്ല. എനിക്ക് സിക്സ്ത് സെൻസ് ഉണ്ട്, അതായത് ആറാം ഇന്ദ്രിയം. സർ, ഇതേ ഇന്ദ്രിയമുള്ള മറ്റാരെങ്കിലും നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടോ? ഇന്ത്യയിലേ ഇല്ല. പിന്നെ സ്കോട്ട്ലൻഡിൽ ഒരേ ഒരാളുണ്ട്, മിസ്റ്റർ റാങ് പോൾ ബെർട്ട്ലൂക്കോ ബെൽമോണ്ടോ ഫെർഡിനാൻഡോ. ഇത് മൂന്ന് പേരാണോ? അല്ല, ഒരാളാ. അല്ല, ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് താങ്കൾക്ക് മറ്റാരോ ഇൻഫർമേഷൻ തരാറുണ്ട് എന്നാണല്ലോ. ശുദ്ധനുണ, ഹിമാലയൻ ദണ്ഡർ. ഹിമാലയൻ സാനുകളിൽ കഞ്ചാവ്. സോറി. ഹലോ, പ്ലീസ് ടേക്ക് അവേ. പിന്നെ വിളിക്കൂ. ഹിമാലയൻ സാനുക്കളിൽ കഞ്ചാവ് കൃഷ്ണേ. എക്സ്ക്യൂസ് മീ. ഹലോ, ഞാൻ റോണി വിൻസെന്റ് ആണ്. അവിടെ ഇന്റർവ്യൂ നടക്കുകയാണല്ലേ? അതെ. ഞാൻ വളരെ അടുത്ത് തന്നെയുണ്ട്, അങ്ങോട്ട് വരുന്നുണ്ട്. ഇപ്പൊ ഇങ്ങോട്ട് വരണമെന്നില്ല. അല്ല, എങ്ങനെയാണ് ഇത്രയും കോടി രൂപയുടെ കള്ളക്കടത്ത് സാധനങ്ങൾ പിടിച്ചതെന്ന് നാട്ടുകാരും പത്രക്കാരും കൂടെ ഒന്ന് അറിയട്ടെ. അത് വേണോ? നാട്ടുകാരറിയണോ? സീനിയർ ഓഫീസർമാരുടെയും ജൂനിയർ ഓഫീസർമാരുടെയും മുമ്പിൽ വെറും ഒരു വട്ടപൂജ്യമായിരുന്ന നിങ്ങളുടെ സ്റ്റാറ്റസ് ഇത്രയും ഉയർത്തിയതാരാണെന്ന് അറിയാമോ? ഈ ഞാൻ എന്താ മിസ്റ്റർ നിങ്ങൾക്ക് വേണ്ടത്? കഴിഞ്ഞ രണ്ടു തവണ ഞാൻ നിങ്ങൾക്ക് തന്ന ഇൻഫർമേഷനിലൂടെ കള്ളക്കടത്തുകാരെ പിടിച്ചതിന്റെ റിവാർഡ് എത്രയും പെട്ടെന്ന് എനിക്ക് കിട്ടണം. ചില പേപ്പറുകൾ നീങ്ങാനുള്ള കാലതാമസമാണ്. സർക്കാർ കാര്യമല്ലേ? ഇതങ്ങനെ മുറ പോലെ നടക്കണ്ട. പല പല ഓഫീസർമാരും എന്നെ അന്വേഷിച്ചു വന്നു തുടങ്ങി. തുകയുടെ കാര്യത്തിൽ ഉടനെ ഒരു തീരുമാനമായില്ലെങ്കിൽ ഞാൻ ഇനിയുള്ള ഇൻഫർമേഷൻ
നിങ്ങൾക്ക് തരൂല്ല, അവർക്ക് കൈമാറും. അത് വേണ്ട, അത് നടപ്പില്ല. പിന്നൊരു കാര്യം, നമ്മൾ തമ്മിൽ സംസാരിച്ചത് മുഴുവൻ ഞാൻ ടേപ്പ് ചെയ്തിട്ടുണ്ട്. പുതുകാലി വെട്ടിയാൽ നാളെ ഇത് നാട്ടുകാരും പത്രക്കാരും അറിയും. വെറുതെ നാറരുത് മിസ്റ്റർ അരവിന്ദാക്ഷൻ. ഇല്ല, എന്തു പറ്റി സാർ? എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള ശ്രമം. തെളിവുകൾ നശിപ്പിക്കാമെങ്കിൽ 1 കോടി രൂപ തരാമെന്ന് ഡൽഹിയിൽ നിന്ന് ഒരു മിസ്റ്റർ ഐ ജെ കെ മഥാബ് വിളിച്ചിരിക്കുന്നു. മഥാബോ? പടക്ക കച്ചവടക്കാരൻ? അല്ല മിസ്റ്റർ, മഥാബ്. അടുത്തതായി മർമ്മപ്രധാനമായ ഒരു ചോദ്യം. ഇനി ഒരിക്കലാകാം. പശിനിക്കടവ് പാമ്പ് വളർത്തു കേന്ദ്രം തകർക്കുകയും മിണ്ടാപ്രാണികളെ ചുട്ടുകരിക്കുകയും ചെയ്തവർക്കെതിരെ കർശനമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. 3 കോടി രൂപ വിലമതിപ്പുള്ള പാമ്പന്തോലും ബ്രൗൺ ഷുഗറും വിദേശത്തേക്ക് കടത്താൻ ശ്രമിക്കുന്നതിനിടയിൽ അതിവിദഗ്ധമായി കള്ളക്കടത്തുകാരെ പിടികൂടിയ കസ്റ്റംസ് ഓഫീസർ അരവിന്ദാക്ഷന് തിരുവനന്തപുരം ജില്ലാ കളക്ടർ അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട്. തനിക്ക് കാശ് തരുന്നതിലും ഭേദം ആ അരവിന്ദാക്ഷനോട് പറഞ്ഞു. എന്നാ പിന്നെ ഇനി മുതൽ അങ്ങനെ അങ്ങ് ചെയ്തോ. ചേടാ, അവൻ ചെക്ക് പോസ്റ്റിൽ പോലീസുമായി വന്ന് സംഗതി കുഴപ്പിക്കുമെന്ന് ഞാൻ അറിഞ്ഞോ? താനയുടെ സീനിയർ അല്ലേ എന്ന് വിചാരിച്ചു. കറക്റ്റ് ടൈമിൽ ഇടപെട്ടിരുന്നുവെങ്കിൽ അവൻ വണ്ടി പിടിക്കില്ലായിരുന്നു. എന്റെ അനിയൻ ഡാനിയൽ അകത്താവില്ലായിരുന്നു. ഇതിൽ കൂടുതൽ ഇടപെട്ടിരുന്നെങ്കിൽ ഞാനും കൂടി അകത്തായനെ. ഹലോ, ഞാൻ കാളിയപ്പ പേശുറേ. മടത്തണത്താല തൊലഞ്ഞിട്ട് 1-2 ഇല്ല, 4 കോടി രൂപ. 4 കോടി? അല്ല, അത് തിരുപ്പി പേശാതെ നാളെ ഞാൻ അങ്ങ് വരാം. അങ്ങ് വന്ന് കൊണ്ട് പേശിക്കുന്ന കാളിയപ്പ ജിയ നാളെ ഇങ്ങോട്ട് വരുന്നു. ഒരു ആലോചന വേണ്ട. വേണ്ട, എത്ര നേരം ഞാനിവിടെ വന്നിട്ടെന്നറിയോ? ഞാൻ വരുന്നതിന് കുറച്ചു മുമ്പായിരിക്കും അല്ലേ? അല്ലെങ്കിൽ ഈ ആണുങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാ. ഒരു പെണ്ണിന്റെ സ്നേഹം പിടിച്ചു പറ്റുന്നവരെ അവളുടെ പിന്നാലെ കൂടും. അവളൊന്ന് യേസ് മൂളിയോ, പിന്നെ ഈ കച്ചികളെ കണ്ടുപിടിക്കണമെങ്കിൽ വലിയ വീശി നടക്കണം. ഈ പറഞ്ഞത് ചിലരുടെ കാര്യത്തിൽ സത്യമാണ്, എന്നാൽ എന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. താര എത്തുന്നതിന് മുമ്പേ ഞാൻ എത്തണമെന്ന് കരുതിയതാ. പക്ഷെ വരുന്ന വഴി ടയറൊന്ന് പഞ്ചറായോന്ന് ഒരു സംശയം. അപ്പൊ സംശയമുള്ളൂ? അല്ല, സംശയം യാഥാർത്ഥ്യമായി. പഞ്ചറായി, പിന്നെ ഇറങ്ങി ജാക്കി വെച്ച് നട്ടൂരി വീലൂരി ചെപ്പിനി എടുത്ത്. അല്ല, ഞാൻ വരുമ്പോ വളരെ കൂലങ്കഷമായി ആലോചിക്കുന്നുണ്ട്. എന്താണ് അത്? എന്താണ് അത്? നമ്മുടെ ആദ്യത്തെ കുഞ്ഞിനെ എന്ത് പേരിടണമെന്ന് ആലോചിക്കായിരുന്നു. അതിനി എത്ര നാള് കിടക്കുന്നു. അല്ല, കാർഡടിക്കണം, ഓഡിറ്റോറിയം ബുക്ക് ചെയ്യണം, ആൾക്കാരെ വിളിക്കണം, കല്യാണം കഴിക്കണം, ഹണിമൂൺ കഴിയണം, അതിനിടെ തന്നെ. മതി മതി, പേര് പറയുന്നില്ലയോ? ഓക്കെ, ഇതൊക്കെ നിസ്സാര കാര്യങ്ങളല്ലേ, എത്ര പേര് വേണം? എന്നാ ഒരു 5-6 സ്റ്റൈലും പേരുകൾ പറഞ്ഞേ കേൾക്കട്ടെ. പേരുകൾ എന്ന് പറയുമ്പോ ആണിന്റെ പേര് വേണോ പെണ്ണിന്റെ പേര് വേണോ? നമ്മുടെ കുഞ്ഞ് ആണോ പെണ്ണോന്ന് ഇപ്പൊ തീരുമാനിക്കാൻ പറ്റുമോ? ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇടാൻ പറ്റിയ പേരുകൾ പറ. ഓക്കെ, എന്നാ പിടിച്ചോ. ആണിനാണെങ്കിൽ ഒരു സ്റ്റൈലും പേരുണ്ട്, ആ പേരിന് വല്ലാം വേറെ പേരേ ഇല്ല. എന്താ? എന്താ പറയട്ടെ? വീരപ്പൻ. അല്ല, വേറെ പേരുണ്ട്. കടോൽക്കജൻ, രാവണൻ, കുംഭകർണൻ, യുവരാസം. പെണ്ണിനാണെങ്കിൽ വേറെ ശൈലം പേരുണ്ട്. എന്താ? ശൂർപ്പണക, താടക, മണ്ടോദരി, കിടുംബി. കൊള്ളാല്ലേ? നീ പറയല്ലേ യമുന നദിയറിയല്ലേ പവിഴ പൂങ്കാവിൽ നിൽക്കും എന്നിൽ നിറകനവുകൾ. ഗംഗേ നീ പറയല്ലേ യമുന നദിയറിയല്ലേ പവിഴ പൂങ്കാവിൽ നിൽക്കും എന്നിൽ നിറകനവുകൾ. ഗംഗേ
പാരിജാതം മരികിൽ വിരിഞ്ഞു പ്രാണനിൽ തേൻ മഴയോ പാരിജാതം അരികിൽ വിരിഞ്ഞു പ്രാണനിൽ തേൻ മഴയോ അരികിലൊരു വസുലഭമാ അലയിളകും അഴകിൻ്റെ അരുവിയെ പുഴയായി കടലായി നീ ഗംഗേ നീ പറയല്ലേ എന്നു നാൻ അതി അറിയല്ലേ തവിഴപ്പൂങ്കാവിൽ നിൽക്കും എന്നിൽ നിറകനവുകൾ വേണുഗാനം കഴുകി ഒഴുകി പാലതൻ പൂമണവും വീശി വേണുഗാനം കഴുകി ഒഴുകി പാലതൻ പൂമണവും വീശി മാൻമിഴിയായി മധുമൊഴിയായി മദർവനിയിൽ പുതിയൊരു പുലരിതൻ കഥയുമായി അരികിൽ വാ ഗംഗേ നീ പറയല്ലേ യമുനാ നദിയറിയല്ലേ പവിഴപ്പൂങ്കാവിൽ നിൽക്കും എന്നിൽ നിറകനവുകൾ ഗംഗേ നീ പറയല്ലേ യമുനാ നദിയറിയല്ലേ പവിഴപ്പൂങ്കാവിൽ നിൽക്കും എന്നിൽ നിറകനവുകൾ കാറിൽ ഡി ഐ ജി ഉണ്ട്. നിങ്ങളെ കാണാൻ കസ്റ്റംസ് ഓഫീസിലേക്ക് വരികയായിരുന്നു. വരണം സാർ. നിങ്ങൾ പിടികൂടിയ പ്രതിയെ സാറിനൊന്ന് ക്വസ്റ്റ്യൻ ചെയ്യണമെന്ന്. അവരേതോ ഇന്റർനാഷണൽ സ്മഗ്ലിംഗ് ഗ്രൂപ്പിലെ മെമ്പറാണത്രേ. ഞങ്ങൾ പോലും അസാധ്യമെന്ന് കരുതിയിരുന്ന ഒരു കാര്യമാണ് മിസ്റ്റർ അരവിന്ദാക്ഷൻ ചെയ്തിരിക്കുന്നത്. ഈ ധീരതയെ ഞങ്ങൾ അങ്ങേ ഏറ്റവും അഭിനന്ദിക്കും. താങ്ക് യു സാർ. മിസ്റ്റർ അരവിന്ദാക്ഷനെ പോലുള്ള ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നെങ്കിൽ. മിസ്റ്റർ അരവിന്ദാക്ഷൻ പ്രതികളെ ഹാൻഡ് ഓവർ ചെയ്തോളൂ. ഐ ആം റിയലി പ്രൗഡ് ഓഫ് യു. താങ്ക് യു സാർ. പ്രതികളെ ഹാൻഡ് ഓവർ ചെയ്യൂ. കേറു കുശ്വൻ. ആ എസ് ഐയും ഡി ഐ ജിയും എന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സലിഞ്ഞു മനസ്സലിഞ്ഞു. ഏത് എസ് ഐ ഏത് ഡി ഐ ജി? ശുക്തി, താൻ തന്നെ കുറെ കേസ് പിടിക്കുക, എന്നിട്ട് പ്രതികളെ തന്റെ കസ്റ്റഡിയിൽ നിന്ന് മറ്റാരെയും തട്ടിക്കൊണ്ടുപോവുക. എന്തൊക്കെയാണോ ഇവിടെ കാണിച്ചു കൊടുക്കുന്നത്. ആ പട്ടരെ കാണാതായപ്പോഴേ ഞാൻ സാറിനോട് പറഞ്ഞതാ, ഡിപ്പാർട്ട്മെന്റിൽ ചില കുബുദ്ധികൾ എനിക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടെന്നും അവരുടെ കളിവിളയാട്ടമാണ് ഇതെന്നും. എല്ലാം ഞാൻ കണ്ടുപിടിക്കും, എല്ലാ തെളിവുകളോടും കൂടി, എന്നിട്ട് ഞാൻ സാറിന് മുമ്പിൽ ഇനി വരുള്ളൂ. ഇത് സത്യം സത്യം സത്യം. എവ്വളവ് പണം ചെലവാണാലും പരവാല്ല, ഞാൻ എന്റെ തൊഴിലെ നിർത്തി 10 വർഷം വെച്ചു തിരുപ്പി ഡയറക്റ്റായി ഇറങ്ങണമെന്ന് ഞാൻ നിനക്കിറേ. എന്നെ സുത്തി ഇരിക്കുന്നവങ്ങളാം ബുദ്ധിശാലി നനച്ച ബുള്ളറ്റ് ബിട്ടോ ഇതുവരയ്ക്കും ബ്രില്യൻ ബിട്ടവാർന്ന നീ ഉണക്കനാച്ചു ഉണ നമ്മളതിനാല. അപ്പൊ 1 കോടി രൂപ തങ്കം പേടിച്ച്, ഇപ്പ 3 കോടി രൂപ പാമ്പ് തോൽ പേടിച്ച്. സാർ അത് അരുമയാണ് ഉടമ്പ്, ആണാ ഇത് മട്ടുന്ന ആസ്ട്രേ. ഐ ആം സോറി സാർ. എന്നയ ശാരിയാവത് കീരിയാവത് ഏയ കസ്റ്റംസ്, ഉണക്ക് അവസാനത്തിൽ കൊടുക്കുന്ന ശമ്പളം 2000 രൂപ, അതും 3ാം തീയതി. ആണാ നാ ഉണക്ക് കൊടുക്കുന്ന കിമ്പളം 20000 രൂപ, കറക്റ്റാ 1ാം തീയതി. உங்க எல்லாருக்கும் ஒண்ணு சொல்றேன், நம்மளை எதிர்த்து இருக்கிற கூட்டம் ரொம்ப ஸ்ட்ராங்கான கூட்டம். அவங்க யாரா இருந்தாலும் சரி, பிரைவேட் டிடெக்டிவோ இல்ல போலீஸோ,
இல்ல ஒரு பெரிய கூட்டமா இருந்தாலும் சரி, அவங்க யாரு என்னன்ற டீடைல்ஸ் எனக்கு வேணும். அவங்க பிளட் குரூப் உள்பட ரோனி வின்சென்ட், இவன் தான் பிரைவேட் டிடெக்டிவ் இல்லையா? அழகா இருக்காள. இது அவனுடைய தங்கச்சி ரீனா வின்சென்ட் இல்லையா? இவன் அவனோட அசிஸ்டன்ட். இது அசிஸ்டன்டோட குடும்பம். அரவிந்த் ஆஷன், ஓ இவன் தான் அந்த கஸ்டம்ஸ் ஆபீசரா? இந்த ஆள் எனக்கு நல்லா தெரியுமே. நம்ம கஸ்டம்ஸ் ஆபீசர் அனந்தகிருஷ்ணனுடைய அப்பா. இவரை கஸ்டம்ஸ் காரங்க தேடிட்டு இருக்காங்க. இவர் அந்த பிரைவேட் டிடெக்டிவும் அடிக்கடி மீட் பண்றாங்க, அப்படிதானே? இது அவனுடைய குடும்பம். இந்த உலகத்துல மனுஷனா பிறந்தவன் எவ்வளவு சித்திரவதைகள் அனுபவிக்கணுமோ அவ்வளவு சித்திரவதை நம்ம கிட்ட அனுபவிச்சுட்டான். அப்படி இருந்தும் இந்த ஃப்ளாபிட்டிஸ் உண்மையை அவன் சொல்ல மாட்டேங்கிறானே. உண்மை எப்படி அவனை சித்திரவதை பண்றது? ஒரு ஐடியா. அனந்த கிருஷ்ணன் நம்ம கஸ்டடிக்கு வந்ததுக்கு அப்புறம் அவன் அவன் குடும்பத்தை பார்த்ததே இல்லை. அவன் பார்க்காத குடும்பத்தை வேற யாராவது பார்க்கணுமா? எனக்கு எது எப்படி பிடிக்கும்னு உங்களுக்கு மட்டும்தான் தெரியும். வெரி டேஸ்டி, ரொம்ப அழகா பண்ணிருக்கீங்க. நீங்க என்ன பண்றீங்க? இந்த போட்டோவை மெட்ராஸ்ல நம்ம அஜித் கிட்ட அனுப்பி வை. இத பார்த்தாவது அனந்த கிருஷ்ணன் உண்மையை சொல்றானான்னு பார்ப்போம். இந்த ரோனி வின்சென்ட் நம்மள ரொம்ப தொந்தரவு கொடுக்கறான்ல. இந்த காளிய பையாதையும் அவ்வளவு சீக்கிரம் முடிக்க மாட்டான். இப்படி ஒரு தட்டு, இப்படி ஒரு தட்டு. இந்த பூனை எலி சாப்பிடறத பாத்துருக்கல்ல? கொஞ்சம் கொஞ்சமா. எப்படி கொஞ்சம் கொஞ்சமா? கொஞ்சம் கொஞ்சமா. இந்த ரோனி வின்சென்ட் ரொம்ப தொந்தரவு கொடுக்கறான். அவனுக்கு ஒரு தங்கச்சி இருக்குல்ல? கொஞ்சம் கொஞ்சமா. பிரில்லியன்ட் பெட்ரோ. கவலைப்படாத கண்ணே, கவலைப்படாத. இங்க யாரும் உன்ன ஒண்ணும் செய்ய மாட்டாங்க. என்ன உள்பட ரொம்ப பயந்துட்டா போல. ஒண்ணும் கவலைப்படாதம்மா. டேய் பாத்து கூட்டு போங்க. ஓ ஏ பதுக்க நான் சொல்லல. போமா போ.
அந்த பிரைவேட் டிடெக்டிவ்க்கு ஃபோன் போட்டு சொல்லு. அவனுக்கு பெரியமான ஒரே ஒரு தங்கச்சி, இப்ப காளியப்பா கையில பத்திரமா இருக்கான். எனக்கு மனசிலாயிரும். ஹலோ ரோனி வின்சென்ட். குட் ஈவினிங் மிஸ்டர் ரோனி வின்சென்ட். നിങ്ങളുടെ പെങ്ങൾ സുഖമായി ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. തൽക്കാലം കൂടുതൽ ഡിറ്റക്റ്റീവുകളൊന്നും വേണ്ട. നേരിൽ കണ്ട് നമുക്ക് ചില കണക്കുകൾ തീർക്കാനുണ്ട്. അതെപ്പോൾ എവിടെ വെച്ചെന്ന് പിന്നീട് അറിയിക്കാം. നിങ്ങൾ എവിടുന്നാണ്? എന്താ പറയാം? ഡിസ്ക് എവിടെയാണെന്ന് നിനക്ക് അറിയില്ലല്ലേ? ഇപ്പൊ അറിയാം. നോക്ക്, വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ലേ അപ്പാജി മദ്രാസിൽ അജിത്തിനെ അനന്തകൃഷ്ണന്റെ കാര്യങ്ങൾ ഏൽപ്പിച്ചത്? എന്നിട്ട് ഇപ്പൊ എന്തായി? അവൻ ചാടിപ്പോയതിന് നമ്മൾ എന്ത് ചെയ്യണേ? അപ്പാജി ആകെ ചൂടില്ല. അനന്തകൃഷ്ണനെ ഉപദ്രവിച്ചതിനും അവന്റെ കുടുംബത്തിന് വേരോടെ പിഴുതെറിഞ്ഞതിനും അവൻ പകരം ചോദിക്കാതിരിക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതിനെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട സമയമല്ല. ഒരിക്കലും അനന്തകൃഷ്ണൻ ഫ്ലോപ്പി ഡിസ്കിന്റെ കോഡ് ഡീ കോഡ് ചെയ്യാൻ പോകുന്നില്ല. അത് ശരിയായിരിക്കാം. അപ്പാജി വലിയൊരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. അത് ശരിയായാൽ എത്രയും വേഗം നമുക്ക് ഇന്ത്യ വിടാം. അതെ, കള്ളക്കടത്തുകാർ തട്ടിക്കൊണ്ടുപോയി കൊന്നു കടലിൽ താഴ്ത്തി എന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്ന കസ്റ്റംസ് ഓഫീസർ അനന്തകൃഷ്ണൻ തന്നെ. സാർ എങ്ങനെ ഇവിടെ എത്തി? പറയാം, ഉന്നതങ്ങളിലുള്ള സ്വാധീനം ഉപയോഗിച്ച്
സർക്കാരിന് കിട്ടാനുള്ള നികുതി വെട്ടിച്ച് വൻതോതിൽ സ്വർണവും വെള്ളിയും രത്നങ്ങളും കടത്തുന്ന ഒരു കള്ളക്കടത്തുകാരൻ മാത്രമായിരുന്നില്ല കാളിയപ്പ. ഈ നാട്ടിലെ യുവതലമുറയെ വഴിതെറ്റിക്കുന്ന, അവരുടെ ബുദ്ധിയും ശക്തിയും ചോർത്തി അവരെ നാടിനും വീടിനും കൊള്ളാത്ത വെറും പേക്കോലങ്ങളാക്കി മാറ്റുന്ന, മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന ഒരു മാഫിയ തലവൻ കൂടിയായിരുന്നു കാളിയപ്പ എന്ന് മനസ്സിലാക്കി ഞാൻ അയാൾക്കെതിരെ തിരിഞ്ഞു. അതിൽ നിന്നും എന്നെ പിന്തിരിപ്പിക്കാൻ അയാൾ എനിക്കൊരു വാണിംഗ് തന്നു. പക്ഷേ അത് വളരെ ക്രൂരമായിരുന്നു. അയാൾ എന്റെ സഹോദരിയെ വിധവയാക്കി. ആ സംഭവം എന്നെ തളർത്തിയില്ല. എങ്ങനെയും കാളിയപ്പയെ കുരുക്കി അയാളുടെ മാഫിയ തകർക്കണമെന്ന വാശി എന്നിൽ വളർത്തുകയാണ് ചെയ്തത്. ഒരു ദിവസം ഷാർജയിൽ നിന്നും അയാൾ തിരുവനന്തപുരത്ത് എത്തുന്നതായി എനിക്ക് വിവരം ലഭിച്ചു. ഞാൻ കാത്തിരുന്ന വലിയൊരു അവസരം. തലയെ തന്നെ ആദ്യം വെട്ടിയാൽ പിന്നീടുള്ളത് എളുപ്പമാണെന്ന് ഞാൻ പറഞ്ഞു. ഇതിലൊന്നുമില്ല സാർ. വെറുതെ മെനക്കെടേണ്ട വല്ല കാര്യമുണ്ടോ സാറേ? നിങ്ങൾ കരുതുന്ന പോലെ ഒന്നുമില്ലാന്ന് നേരത്തെ ഡിക്ലെയർ ചെയ്തല്ലേ. ചെക്ക് പണിട്ടുണ്ടാ, അതവൻ ഡ്യൂട്ടി ഡ്യൂട്ടി ഉണ്ടാവില്ല. എന്നാ തപ്പ്? അവനാ വരട്ടെ സാർ. വൺ സെക്കൻഡ്. ആ ഇതിലെന്താ? ഇത് സേലം കോയമ്പത്തൂരിലെ എ ഫാക്ടറിയുടെ കണക്ക്. ചെക്ക് പണിക്ക് ഇതെന്താ? കണ്ടാൽ അറിഞ്ഞൂടെ, ഫ്ലോപ്പി ഡിസ്ക്. അത് എൻ കമ്പനി ട്രാൻസാക്ഷനുടെ ഡീറ്റെയിൽസ്. ഇങ്ങ കമ്പ്യൂട്ടർ എന്താ പോട്ട് ചെക്ക് പണിയിട്ട് കൊടുങ്ക. കോഡ് വന്ന് ഗോഡസ്, GODDESS, ഗോഡസ്. ഐ വാണ്ട് ടു ചെക്ക് ഇറ്റ്. അവരെ കൊടുപ്പിങ്ങില്ല അയ്യാ, വേലയ്ക്ക് പുതുസ് പോലെ. കാളിയപ്പ എത്ര നിസ്സാരമട്ടിൽ ഫ്ലോപ്പി ഡിസ്ക് ചെക്ക് ചെയ്തിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോ എനിക്കെന്തോ ഒരു സംശയം. ഈ സിക്സ്ത് സെൻസ് എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു തോന്നൽ. അതിലെത്ര നിസ്സാര കാര്യങ്ങളാവില്ലെന്ന്. ഞാൻ ആ ഫ്ലോപ്പി ഡിസ്കുമായി ഒരു കമ്പ്യൂട്ടർ ഓപ്പറേറ്ററെ സമീപിച്ചു. ഗോഡസ്, ഗോഡസ്, GODDESS. ഈ കമ്പനികളുടെ വിവരങ്ങളല്ലാതെ മറ്റെന്തെങ്കിലും, ഐ മീൻ സം പേഴ്സണൽ സീക്രട്സ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റുമോ? സാറ് പറഞ്ഞ ഗോഡസ് എന്നുള്ള കോഡ് വെച്ചുള്ള വിവരങ്ങളാണ് ഇപ്പൊ കാണുന്നത്. മറ്റുള്ള വിവരങ്ങളൊക്കെ ഒരുപക്ഷെ വേറെ ഏതെങ്കിലും കോഡിലായിരിക്കും എൻട്രി ചെയ്തിട്ടുണ്ടാവുക. ആ കോഡ് അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റൂ. ആ കോഡ് എന്താണെന്ന് മനസ്സിലാക്കാൻ എന്തെങ്കിലും മാർഗം? ഒരു മാർഗവുമില്ല. ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട വാക്കുകളോ അക്ഷരങ്ങളോ പേരുകളോ നമ്പറുകളോ എന്ത് വേണമെങ്കിലും കോഡായിട്ട് ഉപയോഗിക്കാം. ആ കോഡ് ഉപയോഗിച്ചാൽ മാത്രമേ ഫ്ലോപ്പി ഡിസ്കിൽ ഫീഡ് ചെയ്തിരിക്കുന്ന വിവരങ്ങൾ അറിയാൻ കഴിയൂ. ഓക്കെ ദെൻ, ബൈ ബൈ. ആ ഫ്ലോപ്പി ഡിസ്ക് കയ്യിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ലെന്ന് എനിക്ക് തോന്നിയത്. അപ്പോഴാണ് ഞാൻ കാളിയപ്പയുടെ സഹായി ബ്രിട്ടോയെ കണ്ടത്. എന്നെ വാച്ച് ചെയ്യാനാണ് ബ്രിട്ടോ എത്തിയെന്ന് മനസ്സിലാക്കിയപ്പോ ആ ഫ്ലോപ്പി ഡിസ്കിൽ മറ്റെന്തൊക്കെയോ രഹസ്യങ്ങളുണ്ടെന്ന് ഞാൻ തീർച്ചയാക്കി. എനിക്ക് മറ്റൊരു ബുദ്ധി തോന്നി. എക്സ്ക്യൂസ് മീ സാർ, ഈ ഫ്ലോപ്പി ഡിസ്കിലുള്ള വിവരങ്ങൾ മറ്റൊരു ഡിസ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരാൻ പറ്റുമോ? ഗോഡസ് എന്നുള്ള കോഡ് ഉപയോഗിച്ച് എൻ്റർ ചെയ്തിട്ടുള്ള വിവരങ്ങൾ മാത്രമേ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റൂ. അത് മതി. ഓക്കെ. കാളിയപ്പയുടെ ഫ്ലോപ്പി ഡിസ്കും ട്രാൻസ്ഫർ ചെയ്തെടുത്ത ഫ്ലോപ്പി ഡിസ്കുമായി തിരികെ ഓഫീസിലേക്ക് മടങ്ങുമ്പോഴും ബ്രിട്ടോ വാനിൽ എന്നെ പിന്തുടരുന്നുണ്ടായിരുന്നു. ഓഫീസിലെത്തിയ ശേഷം ബ്രിട്ടോ എന്നെ കാണാൻ വന്നിരുന്നു. ഞാൻ അയാൾക്ക് ട്രാൻസ്ഫർ ചെയ്തെടുത്ത ഡ്യൂപ്ലിക്കേറ്റ് ഫ്ലോപ്പി ഡിസ്ക് കൈമാറി ബുദ്ധിപൂർവം ഒറിജിനൽ ഡിസ്ക് ഞാൻ ഒളിപ്പിച്ചു. സത്യം മനസ്സിലാക്കി അവൻ തിരിച്ചു വരുന്നതിന് മുൻപ് ഒറിജിനൽ ഡിസ്കിലെ വിവരങ്ങൾ എങ്ങനെ ചോർത്താം എന്ന ചിന്തയിലായിരുന്നു വീട്ടിലേക്ക് മടങ്ങുമ്പോഴും എന്റെ മനസ്സ്.
நீங்க ரொம்ப புத்திசாலி. நான் கொடுத்த ஃப்ளாப்பி டிஸ்க மாத்தி அதே மாதிரி இன்னொன்னு கொடுத்துருக்கீங்க. மரியாதையா ஒரிஜினல திருப்பி கொடுத்துருங்க. முடியாது. எப்படி கொடுக்க முடியாது? அடட, இவ்வளவு தமிழ் தெரியுமா? டேய், அவரை உள்ள கொண்டு போய் இந்த பூனை எலியஸ் அவரதை பாத்திருப்பிய. அப்படி ஒரு தட்டு, இப்படி ஒரு தட்டு, கொஞ்சம் கொஞ்சமா. எப்படி கொஞ்சம் கொஞ்சமா? ஆ, அப்படி கேட்டாவே ஒரு உண்மையை சொன்னார் போல இருக்கு. கூட்டு போ, கூட்டு போ. ஏய், ഓഫീസ് മുഴുവൻ ഞാൻ അരിച്ചു പറഞ്ഞു. ഈ അനന്തകൃഷ്ണന്റെ വീട്ടിലും വിശദമായി പരിശോധന നടത്തി. ഫ്ലോപ്പി ഡിസ്ക് എവിടെയാണെന്ന് മാത്രം ഒരു വിവരവുമില്ല. അവിടെയാ? അവനെ സുഴിടുവാൻ നനിക്കണം, സ്വല വഹിക്കണം. പക്ഷേ അനന്തകൃഷ്ണനെ അധിക നാൾ ഇവിടെ നിർത്തുന്നത് അപകടമാണ്. ഇയാളെ കണ്ടുപിടിക്കാൻ വളരെ വിപുലമായ രീതിയിൽ അന്വേഷണം നടത്താനാണ് തീരുമാനം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇയാളെ ഇവിടുന്ന് മാറ്റുന്നതാണ് നല്ലത്. തേടട്ടോ, മുടിഞ്ഞാ കണ്ടുപിടിച്ചു കിട്ടും. ഇന്ന് ഫ്ലോപ്പി ഡിസ്ക് പേപ്പറും തെരഞ്ഞാ മട്ടും സ്വല്ലുങ്ക. மத்தபடி எதுவும் நீங்க சொல்ல வேணாம், நீ போலாம். சரி சார், வரட்டே. ക്രൂരമർദ്ദനങ്ങൾക്ക് മുൻപിലും ഞാൻ പിടിച്ചു നിന്നു. എന്നെ അതിരഹസ്യമായി കാളിയപ്പ മദ്രാസിലേക്ക് മാറ്റി. അവിടെ വച്ച് എന്നെ മയക്കുമരുന്നിന് അടിമയാക്കി. മയക്കുമരുന്നിന്റെ ആലസ്യത്തിൽ തടവറയിൽ കിടക്കുമ്പോഴും രഹസ്യ വിവരങ്ങളുടെ കോടിനെ പറ്റിയായിരുന്നു എന്റെ ചിന്ത. അപ്രതീക്ഷിതമായിട്ടാണ് എനിക്കൊരു തോന്നലുണ്ടായത്. ഗോഡസ്, മലയാളത്തിൽ ദേവി. ദേവി എന്നാൽ താളിയെന്നായിക്കൂടെ. കാളിയപ്പയുടെ പേരിന്റെ ആദ്യ ഭാഗം കാളി. അപ്പോ രഹസ്യ വിവരങ്ങളുടെ കോഡ് അപ്പ എന്ന വാക്കിന്റെ ഇംഗ്ലീഷ് വിവർത്തനമാകാൻ സാധ്യതയില്ലേ? തമിഴിൽ അപ്പ, മലയാളത്തിൽ അച്ഛൻ, ഇംഗ്ലീഷിൽ ഫാദർ. ആ കോഡ് ഉപയോഗിച്ച് ഫ്ലോപ്പി ഡിസ്കിലെ രഹസ്യവിവരം കണ്ടുപിടിക്കാം സാർ.
തീർച്ചയായി കൊള്ളൊന്നില്ല, എന്നാലും നമുക്കൊന്ന് ശ്രമിക്കാം. എന്താ കാര്യം? റോണിയുടെ പെങ്ങളെ ആരോ തട്ടിക്കൊണ്ടുപോയി സാർ. അതെ സാർ, ഞാനൊരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഒന്നുമല്ല, ചില ചില്ലറ കള്ളക്കടത്ത് നടത്തി ജീവിക്കുന്ന ഒരുത്തനാ. ഓഹോ, താനെന്നെ ഇത്രയും കാലം പറ്റിക്കായിരുന്നല്ലേ. ക്ഷമിക്കണം സാർ, ചില താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടി അങ്ങനെയൊക്കെ പറയേണ്ടി വന്നു. ഇപ്പോ ഞാനൊരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ആണെന്ന് തെറ്റിദ്ധരിച്ച എന്റെ പെങ്ങളെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്. കേസ് പിടിച്ച വകയിൽ സർക്കാരിൽ നിന്ന് കിട്ടാനുള്ള ലക്ഷങ്ങളൊന്നും എനിക്ക് വേണ്ട. എങ്ങനെങ്കിലും എന്റെ പെങ്ങളെ രക്ഷിച്ചാ മതി പ്ലീസ് സാർ. ആരാ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്? ഏതോ ഒരു കാളിയപ്പ. പോലീസിൽ അറിയിക്കരുതെന്ന് അവർ പറഞ്ഞേക്കുന്നേ. അനന്തകൃഷ്ണൻ പത്മനാഭയ്യരുടെ? അതെ. സ്വാതിയും എന്റെ പെങ്ങളും ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. സാറിന്റെ വീട്ടുകാരെയൊക്കെ എനിക്കറിയാം. പക്ഷേ അവരൊക്കെ ഇപ്പൊ വേണ്ട. പറയണ്ട, ആ ശക്തികളെ നശിപ്പിക്കാനാണ് ഞാനിവിടെ എത്തിയത്. എന്റെ കുടുംബത്തിന് വേണ്ടി എനിക്കിനി അത് മാത്രമേ ചെയ്യാനാവൂ. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളുടെ പെങ്ങളെ അയാൾ എവിടെ ഒളിപ്പിച്ചാലും നമുക്ക് കണ്ടുപിടിക്കാം. അതിനുവേണ്ടി എന്ത് ചെയ്യാനും ഞങ്ങൾ ഒരുക്കമാണ് സാർ. ഗുഡ്. അതിനുമുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ ശക്തികളെ നശിപ്പിക്കാനാണ് ഞാനിവിടെ എത്തിയത്. എന്റെ കുടുംബത്തിന് വേണ്ടി എനിക്കിനി അത് മാത്രമേ ചെയ്യാനാവൂ. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളുടെ പെങ്ങളെ അയാൾ എവിടെ ഒളിപ്പിച്ചാലും നമുക്ക് കണ്ടുപിടിക്കാം. അതിനുവേണ്ടി എന്ത് ചെയ്യാനും ഞങ്ങൾ ഒരുക്കമാണ് സാർ. ഗുഡ്. അതിനുമുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. പറയാം. രഹസ്യ സങ്കേതങ്ങളുടെ വിവരങ്ങളാണല്ലോ സാർ ഇത്. ഈ വിവരങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് കമ്മീഷണർ അറിയിക്കണം. കാളിയപ്പയുടെ എല്ലാ സങ്കേതങ്ങളും ഒരേ സമയം റേഡിയോയിൽ ഏർപ്പാട് ഉണ്ടാക്കണം. പിന്നെ നമ്മുടെ നീക്കങ്ങളൊന്നും ആരും അറിയരുത്. വിവരങ്ങളൊക്കെ വളരെ രഹസ്യമായിരിക്കണം. കാളിയപ്പയുടെ ഇവിടുത്തെ രഹസ്യ സങ്കേതം കണ്ടുപിടിക്കാൻ നമുക്കൊരാളെ കരുവാക്കിയാലോ സാർ? ആരെ? പ്രിവെന്റീവ് ഓഫീസർ റഷീദിനെ. റഷീദ്? ഹലോ. ഹലോ, യാര്? റഷീദാപ്പാ, നാ കാളിയപ്പൻ പേസുറേ. എന്താണ് സാർ? അന്ത ഫ്ലോപ്പി ഡിസ്ക് ഡീറ്റെയിൽസ് എല്ലാം കളിച്ചിരിച്ച്. ഒന്ന് പണ്, ഉടനെ പുറപ്പെട്ട് നമ്മ അടുത്തേക്ക് വന്നിരു. ആമാപ്പാ, സീക്രമാ വന്നിരു. ശരി സാർ, ഞാൻ ഉടനെ വരാം. കലക്കി സാർ, ഇതെങ്ങനെ ഒപ്പിച്ചു? 5 വർഷം കോളേജിലെ മിമിക്രിയും കൊണ്ട് കിടന്ന് പിന്നെ ചുമ്മാതെയാ. നീ വാ. ഫ്ലോപ്പി ഡിസ്ക് കിട്ടിയല്ലേ? ഫ്ലോപ്പി ഡിസ്ക് ഇല്ല സാർ,
കേട്ടേക്കണോ കണ്ടിയാ? സാരി അതോട് നമ്മളുടെ പൊടിച്ച ഗോൾഡ് പാമ്പത്തോൽ മറ്റവട്ടെ പൊടിച്ച കോടിക്കണക്കാണ് മതിപ്പുള്ള സ്വത്തുക്കൾ പൂറ കസ്റ്റംസ് ലോക്കറിലേക്ക് ഇല്ലേ റഷീദ്? അതെ, അതിന് അത് പൂറ ഏൻ കൈക്ക് വരണം. അതെങ്ങനെ? അന്ത പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് അവൻ അസിസ്റ്റന്റ് ഒരു വിളയാട്ട് വിളല്ല അവൻ തങ്കച്ചിക്കാക എന്നെ വേണം പണ്ടുവാണ്. കസ്റ്റംസ് ലോക്കറിൽ കയറാനും അത് തുറക്കാനും വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്യാം. പക്ഷെ എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ? ലോക്കറിൽ നിന്ന് സാധനം എടുത്തതിന് ശേഷം അവന്മാരെ രണ്ടുപേരും തനിക്ക് വെടിവെച്ച് കൊന്നൂടെ? ലോക്കർ തുറക്കാനുള്ള ശ്രമത്തിനിടയിൽ വെടിവെച്ച് കൊന്നതാണെന്ന് പറഞ്ഞ് തനിക്ക് തടി തപ്പുകയും ചെയ്യാം. എന്താ കറക്റ്റ്? ശരി, കൂട്ടത്തിലെ അരവിന്ദാക്ഷനെ എങ്ങനെയെങ്കിലും ഒതുക്കണം. അവൻ ഒരുത്തനാണ് ഇതിനെല്ലാത്തിനും കാരണക്കാരൻ, അല്ലെങ്കിൽ അവൻ നമ്മളെ എല്ലാവരെയും ഒതുക്കും. നിന്നെ കൊണ്ട് ഞാൻ ഒതുക്കിപ്പിക്കാമടാ. ഇട്ടിരിക്കുന്ന കുപ്പായത്തോട് നന്ദിയില്ലാത്ത ചെറ്റെ, അത് വലിച്ചുരി തെരുവിലെ ഭിക്ഷക്കാർക്ക് എറിഞ്ഞു കൊടുക്കടാ. അവർക്ക് നിന്നേക്കാൾ നന്നായിട്ട് ചേരും. ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥമുള്ള കസ്റ്റംസ് ആര് ഈ നാട്ടിലുണ്ടടാ. മിസ്റ്റർ അരവിന്ദാസ്, ഉങ്ങള് നാ ഇങ്ങ കൂട്ടുവരല നനച്ച് നീങ്ങളേ വന്നിട്ടിങ്ക കൈവിടില്ല. അങ്ങനെ ഒരു തീർപ്പ് ഏൽപ്പിക്കാൻ വരട്ടെ, കടവുൾ ആരെ കൈവിടുമെന്ന് താമസിയാതെ മനസ്സിലാക്കും. ഹലോ, ഹലോ, അനന്തകൃഷ്ണൻ സാറല്ലേ? Oh!
இந்த பூனை எலியை சாப்பிடும் பாத்திருக்கல, அப்படி ஒரு தட்டு இப்படி ஒரு தட்டு கொஞ்சம் கொஞ்சமா எப்படி
കൊഞ്ചം കൊഞ്ചം വെൽഡൺ മിസ്റ്റർ അനന്തകൃഷ്ണൻ, വെൽക്കം ബാക്ക്. താങ്ക് യു സർ. And there is a surprise news for you, sir. And you are promoted to the rank of assistant collector. With pleasure, sir. And Miss Aravindashan? Yes, sir. You are also promoted to the rank of superintendent. Thank you, sir. Wish you both all the best. Thank you, sir. Thank you very much. എന്തായാലും അവസാനം നിങ്ങൾ നല്ല വഴി തന്നെ ചിന്തിച്ചല്ലോ. താങ്ക് യു. ഇത്രയും കാലം നിങ്ങൾ എനിക്ക് എന്ന കള്ള ഇൻഫർമേഷൻ എങ്ങനെയോ എന്റെ ഗുരുത്തം കൊണ്ട് ഒത്തു, തുളുവിൽ ഒരു റിവാർഡ് അടിച്ചെടുക്കുകയും ചെയ്തു. ഇനി എന്ത് ചെയ്യും? ഇതൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ സാർ. സമയം നല്ലതാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നന്നായിരിക്കും, മറിച്ചാണെങ്കിൽ എല്ലാം പാരായിരിക്കും. അല്ല, നിന്റെ ഉഡ്ബി ഫാദറിലെ കൈ ചൂണ്ടിക്കറിയ. സോറി, സാറിനെ കണ്ടില്ല. സമയത്തിന് എത്താന്ന് പറഞ്ഞിരുന്നതാ. ജീവൻ ഉണ്ടെങ്കിൽ ഇനി എത്തും. ഒന്ന് രണ്ട് ഫോട്ടോയും നെഗറ്റീവും ഞാനിന്ന് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ഏത് ഫോട്ടോ? ഫാമിലി. അല്ല, ഒന്നുമില്ല.